ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതമീശ്വരം ന ഹിനസ്ത്യാത്മനാത്മാനം തതോ യാതി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രകൃത്യൈവച്ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തദാത്മാനം അകർത്താരം സ പശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ ഭൂതം ഏകസ്തമനുപശ്യതി തദ ഏവ ച വിസ്താരം ബ്രഹ്മ സംപദ്യതേ തഥാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനദിത്വാ നിർഗുണത്വാത് പരമാത്മായമവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നതുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ സർവഗതം സൗഷ്മ്യം ആകാശം നോപലിപ്യതേ സർവസ്ഥാവസ്ഥിതോ ദേഹേ തദാത്മാനോപലിപ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആകാശം സർവ്വവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനികൾ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിലിരുന്നാലും അതിനോട് ചേരുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യഥാ പ്രകാശയത്യേകഃ കൃഷ്ണം ലോകമിമം രവിഃ ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷേത്രം ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരീരത്തിനും ക്ഷേത്രം, അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയുവാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത് സത് ഇതി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ക്ഷേത്രജ്ഞ വിഭാഗയോഗോ നാമ ത്രയോദശോऽധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ എന്ന ഭഗവത്ഗീതയുടെ 13-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna, thank you. Hare Krishna, thank you Mataji. Tanu Mataji and Siddha Mataji. Siddha Mataji ഇന്നലെ ആർക്കാ ചൊല്ലാൻ പറ്റാതിരുന്നത്? ഹരേ കൃഷ്ണ. ആരോ പറഞ്ഞിരുന്നു മാതാജി, എനിക്ക് പേര് ഓർക്കുന്നില്ല ഞാന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഇന്നലെ ആരോ പറഞ്ഞിരുന്നു ചൊല്ലാനായിട്ട്. ആരാണ്? ഹരേ കൃഷ്ണ. കീർത്തനം ചൊല്ലാനായിട്ട്. ഹരേ കൃഷ്ണ. ശോഭ മാതാജിയാണോ? അല്ല മാതാ, ഞാൻ ഇപ്പൊ ചൊല്ലിക്കോട്ടെ എന്നാൽ. ചൊല്ലു. ഇന്നലെ ആരോ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്താ നന്നായിരിക്കും കേട്ടോ. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ പ്രേമമയി രാധ, രാധാ പ്രേമമയോ ഹരി. ജീവനേ നിധനേ നിത്യം, രാധാ കൃഷ്ണ ഗതിർമമ. കൃഷ്ണസ്യ ദ്രവിണം രാധ, രാധയാ ദ്രവിണം ഹരി. ജീവനേ നിധനേ നിത്യം, രാധാ കൃഷ്ണ ഗതിർമമ. കൃഷ്ണ പ്രാണമയി രാധ, രാധാ പ്രാണമയോ ഹരി. ജീവനേ നിധനേ നിത്യം, രാധാ കൃഷ്ണ ഗതിർമമ. കൃഷ്ണ ദ്രാവമയി രാധ, രാധാ ദ്രാവമയോ ഹരി. ജീവനേ നിധനേ നിത്യം, രാധാ കൃഷ്ണ ഗതിർമമ. കൃഷ്ണ ഗേഹേ സ്ഥിതാ രാധ, രാധാ ഗേഹേ സ്ഥിതോ ഹരി. ജീവനേ നിധനേ നിത്യം, രാധാ കൃഷ്ണ ഗതിർമമ. കൃഷ്ണ ചിത്ത സ്ഥിതാ രാധ, രാധാ ചിത്ത സ്ഥിതോ ഹരി. ജീവനേ നിധനേ നിത്യം, രാധാ കൃഷ്ണ ഗതിർമമ. നീലാംബരധര രാധ, പീതാംബരധരോ ഹരി. ജീവനേ നിധനേ നിത്യം, രാധാ കൃഷ്ണ ഗതിർമമ. വൃന്ദാവനേശ്വരി രാധ, കൃഷ്ണോ വൃന്ദാവനേശ്വര. ജീവനേ നിധനേ നിത്യം, രാധാ കൃഷ്ണ ഗതിർമമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഇന്നലെ ഒരു മാതാജിയെ പറഞ്ഞിരുന്നത്. ഇന്നലെ ഒരു അതെയോ? ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഇന്നലെ ബാംഗ്ലൂരിൽ നിന്നുള്ള ആരോ ആണ് ശ്രീഹരി സ്തോത്രം ചൊല്ലുന്ന കാര്യമാണ് പറഞ്ഞത്. അതെയോ? ഓക്കെ. മാതാജി ഉണ്ടോ ഒന്ന്? ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലു. സിന്ധു മാതാജി. ഞാൻ ശ്രീഹരി സ്തോത്രം ചൊല്ലട്ടെ എന്നാലേ? ഓ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ മൈസൂരിൽ നിന്നാ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ഇന്നലെ പറഞ്ഞ മാതാജിയാണോ? അതെ അതെ, ഞാനാ പറഞ്ഞത് മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീഹരി സ്തോത്രം. ജഗജ്ജാലപാലം കനത്ഖണ്ഡമാലം ശരചന്ദ്രഹാലം മഹാദൈത്യകാലം നഭോനീലകായം ദുരാവാരമായം സുപദ്മാസഹായം ഭജേഹം ഭജേഹം. സദാംഭോദിവാസം ഗലത്പുഷ്പഹാസം ജഗത്സന്നിവാസം ശതാദിത്യഭാസം. ഗദാചക്രശാസ്ത്രം ലസത്പീതവസ്ത്രം ഹസച്ചാരുവക്ത്രം ഭജേഹം ഭജേഹം. രമാകണ്ഠഹാരം ശ്രുതിവ്രാതസാരം ചലാം തർവിഹാരം ധരാഭാരഹാരം. ചിദാനന്ദരൂപം മനോജ്ഞസ്വരൂപം ധൃതാഗ്നികരൂപം ഭജേഹം ഭജേഹം. ജരാജന്മഹീനം
परानन्दपीनं समाधानलीनं सदैवानवीनम् जगज्जन्महेतुं सुरानीककेतुं त्रिलोकैकसेतुं भजेऽहं कृतामायगानं खगादीशयानं विमुक्तेर्निदानं हरारातिमानं स्वभक्तानुकूलं जगद्वेश्वमूलं निरस्तार्थशूलं भजेऽहं समस्तामरेशं द्विरेफाबकेशं जगद्बिम्बलेशं हृदाकाशवेशं सदा दिव्यदेहं विमुक्ताखिलेहं सुवैकुण्ठगेहं भजेऽहं सुरालीबलिष्ठं त्रिलोकीवरिष्ठं गुरूणां गरिष्ठं स्वरूपैकनिष्ठं सदा युद्धधीरं महावीरवीरं भवाम्बोधितीरं भजेऽहं रमावामभागं तलालग्ननागं कृतादीनयागं गतारागरागं मुनीन्द्रैवस्तु गीतं सुरैः सम्परीतं गुणौघैरतीतं भजेऽहं फलश्रुति इदं यस्तु नित्यं समादाय चित्तं पठेदष्टकं कण्ठहारं मुरारेः स विष्णोर्विशोकं ध्रुवं याति लोकं जराजन्मशोकं पुनर्वं दतेनो इति श्री परमहंस स्वामी ब्रह्मानंद विरचितं श्रीहरि स्तोत्रम समाप्तम। हरे कृष्ण माता जी। हरे कृष्णा माता जी, थैंक यू माता जी। हरे कृष्णा सिंधु माता जी। हरे कृष्णा सिंधु माता जी। हरे कृष्णा ചൊല്ലിക്കൊള്ളു ചെറിയൊരു ഹരേ കൃഷ്ണ. ഗോകുലത്തിലൊരുണ്ണിയുണ്ടല്ലോ ഗോവിന്ദനെന്നു പേരുള്ളോൻ ഗോക്കളെ മേച്ചും മായ കാട്ടിയും മായ കണ്ണന മാധവൻ മൃദുഹാസം തൂകി മാടിൻ കൂട്ടത്തിൽ മേവി മാധുര്യമേറിയോ കേളികളെത്ര ചിത്രമായാടി ഗോപാലൻ ലീലാലോലുപൻ മെച്ചമാർന്ന കടമ്പു വൃക്ഷത്തിൻ ഉച്ചിയിലേറി കേറിയും ചാടിയവിടെ നിന്നു കാളിന്തിയോളത്തിലൂടെ നീന്തിയും ക്രുദ്ധനായി വന്ന കാളിയ സർപ്പദർപ്പത്തെ നന്നായി നീക്കിയും വ്രജനാരിമാർക്കു വരഗുണനായി വൃന്ദാവനത്തിൽ മേവിയും ഹരിക്കുഴലൂതി അലർമംഗനാഥൻ അഴകോടാടി പോൽ നടനവും രസമോടെ രാസകേളികളാടി ലസിച്ചു ലാവണ്യമേറിയോ പൂനിലാരാവുദിക്കും നേരത്തു പൂന്തിങ്കളായി വിളങ്ങി പോൽ മഞ്ഞപ്പട്ടാട ചുറ്റി ചന്തത്തിൽ മന്ദാരമാല മാറിലും ചാരുതയേകും
ആറിൻ തീരത്തു ചാലവേലിലയാടിയോൻ ചന്ദനഗന്ധിമാരാം ഗോപികൾ ഒത്തുകൂടിയങ്ങാടിയോൻ ഇത്തമുള്ളൊരു ലീലകളാടി കൂടിയോ നിന്നെ കാക്കണേ കൂനിതൻ കൂനു നീർത്തിരക്ഷിച്ച നന്ദനന്ദന കാക്കണേ ഇത്തമുള്ളൊരു ലീലകളാടി കൂടിയോ നിന്നെ കാക്കണേ കൂനിതൻ കൂനു നീർത്തിരക്ഷിച്ച നന്ദനന്ദന കാക്കണേ നന്ദനന്ദന കാക്കണേ നന്ദനന്ദന കാക്കണേ. ഹരേ കൃഷ്ണ. മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഇന്നൊരു ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം ചൊല്ലാമോ മാതാജി? ഹരേ കൃഷ്ണ. ധന്യ മാതാജി. രാധാഷ്ടമി എന്നൊരു ശ്ലോകം ചൊല്ലാമോ മാതാജി? രാധാഷ്ടമിന്റെയോ? ഹരേ കൃഷ്ണ മാതാജി. ഞാൻ എഴുതിയെടുത്തിട്ടില്ല. ഹരേ കൃഷ്ണ. പല ബുക്കിലുണ്ടോ നോക്കട്ടെ, ഒരു സെക്കൻഡ്. എനിക്ക് ട്യൂണൊന്നും അറിഞ്ഞൂടാ. കൃഷ്ണ പ്രേമമയീ രാധാ രാധാ പ്രേമയോ ഹരി ജീവനേ നിധനേ നിത്യം രാധാ കൃഷ്ണോ ഗതിർമമ രാധാ കൃഷ്ണോ ഗതിർമമ. എനിക്ക് ട്യൂൺ അറിയില്ല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്നലെ മാതാജി നല്ലൊരു കീർത്തനം ചൊല്ലിയിരുന്നു. ഇന്നലെ നല്ലൊരു കീർത്തനം അത് ഗോവിന്ദ ദാമോദര സ്തോത്രം. ഇത് രാധാകൃഷ്ണ യുഗളഗീതമാണ്. ഇന്ന് ഇതൊരു മാതാജി ശോഭ മാതാജി പാടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ട്യൂൺ അറിയില്ല, അത് പക്ഷമില്ല. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. സപ്തകാഞ്ജന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे हरे
ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്ര പാദമഹം വന്ദേ പരമാനന്ദമാധവം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നമ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിതി നാമിനേ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्णा everybody. हरे कृष्णा. हरे कृष्ण माता जी. हरे कृष्णा. ഹരേ हरे കൃഷ്ണ. कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്താണ് മാതാജി ഹരിദാസ് ഠാക്കൂറിന്റെ കഥ മാതാജി ആറാമത്തെ ലെസണിൽ പറഞ്ഞിരുന്നു. പക്ഷെ ആറാമത്തെ ലെസണിൽ എപ്പോഴും പറയുന്ന ഒരു കഥ മാതാജി വിട്ടു. പുരിയിലെ പത്മാവതിയുടെ കഥ. പുരിയിലെ പത്മാവതി ഗോവിന്ദം പാടിയപ്പോ പറയാം. പറയാന്ന്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓർത്തൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അധ്യായം 13. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അർജുനൻ ഭഗവാൻ ഇങ്ങനെ പ്രകൃതി എന്നും പുരുഷൻ എന്നും ക്ഷേത്രജ്ഞൻ എന്നും ഉള്ള വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് പ്രകൃതി, ആരാണ് പുരുഷൻ, ആരാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പം അധ്യായം 13 നമ്മൾ ഇന്ന് ജ്ഞാനയോഗം സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം നമ്മൾ കർമ്മയോഗം കഴിഞ്ഞു 6 ലെസൺസ്, പിന്നെ നമ്മൾ 6 ലെസൺസ് ഭക്തി യോഗം കഴിഞ്ഞു. നമുക്ക് ഇന്ന് ശ്രീല പ്രഭുപാദരുടെയും നമിഷ്ഠാദ പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപാദങ്ങളിൽ നമസ്കരിച്ച് ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് രാധാഷ്ടമി, രാധാറാണിയുടെ തൃപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് സർവീസ് ചെയ്യാനുള്ള ഭാഗ്യം തരൂ, ഞങ്ങൾക്കും അനുഗ്രഹം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവനെ മരണേ നിത്യം
രാധാകൃഷ്ണവും ഗതിർമമ, എനിക്ക് മരണത്തിനും ജീവിതത്തിനും ഭഗവാനെ രാധാകൃഷ്ണന്മാര് തന്നെയാകട്ടെ എനിക്ക് എന്റെ ആശ്രയം എന്ന് പറഞ്ഞുകൊണ്ടാണ് രാധാകൃഷ്ണ യുഗള ഗീതം ഇന്ന് ശോഭ മാതാജി പാടിയത്. എനിക്ക് അത്ര ട്യൂണൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്തില്ലാന്നേ ഉള്ളൂ. ജീവനെ നിധനെ നിത്യം രാധാകൃഷ്ണവും ഗതിർമമ, എനിക്ക് ജീവനത്തിലാണെങ്കിലും ലൈഫിലാണെങ്കിലും മരണത്തിലാണെങ്കിലും ഭഗവാൻ രാധാകൃഷ്ണന്മാര് തന്നെയാകട്ടെ എനിക്ക് ആശ്രയം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഇന്നലെ ഭക്തി യോഗം ഫിനിഷ് ചെയ്തു. ഭക്തി യോഗത്തിലെ ലാസ്റ്റ് ലെസണിൽ ഭഗവാൻ മെയിൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താ, ഏതു തരം ഭക്തനാണ് ഭഗവാൻ ഇഷ്ടം എന്നുള്ളത്. അപ്പം നമ്മുടെ സെൻസസിനെ എല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് ഭഗവാനിൽ തന്നെ ആസക്ത ചിത്തനായിട്ട് ചിത്താമദ്ഗത പ്രാണാബോധയുടെ പരസ്പരം ആ രീതിയിലുള്ള ഭക്തിയാണ് ഭഗവാന് ഇഷ്ടം. ജസ്റ്റ് ഭാവം മതി ഭഗവാന്. നമ്മളിപ്പോ ട്യൂണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പാടില്ല എന്ന് നോക്കണ്ട, ട്യൂണിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഭഗവാന് ഭാവം മാത്രം മതി. നമ്മളുടെ മനസ്സ് ഭഗവാന്റെ പാദങ്ങളിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ട്യൂണുള്ളവർക്ക് നന്നായിട്ട് പാടുക തന്നെ ചെയ്യാം. എന്നാൽ പോലും നമ്മൾക്ക് ഭാവപ്രേമമാണ് നമുക്ക് വേണ്ടത്, പ്രേമഭാവം എന്ന് പറയുന്നത്. അപ്പം ഒരു രാധാരമൺ ടെമ്പിളിന്റെ വൃന്ദാവനത്തില് അവിടെ രൂപഗോസ്വാമികൾ ആരാധിച്ചിരുന്ന സാളിഗ്രാമം ഉണ്ടായിരുന്നു. 12-13 സാളിഗ്രാമം ഉണ്ടായിരുന്നു. അപ്പൊ ഗോപാൽ ഭട്ട ഗോസ്വാമികളും രണ്ടുപേരും കൂടിയിട്ടായിരുന്നു വൃന്ദാവനത്തിൽ ഇരുന്ന് ബുക്സ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പം അവിടെ എല്ലാ അമ്പലങ്ങളിലും ഇങ്ങനെ ഭഗവാൻമാർക്ക് ദേവന്മാർക്ക് ഇങ്ങനെ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർ വന്നു. എന്നിട്ട് എല്ലാവർക്കും ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത സമയത്ത് ഗോപാൽ ഭട്ട ഗോസ്വാമികളോട് ചോദിച്ചു, നിങ്ങളുടെ ഇവിടെ എനിക്ക് കുറച്ച് മൈപ്പീലിയും ബാക്കിയുള്ള മാലയൊക്കെ തന്നു കഴിഞ്ഞാൽ ഇടുമോ എന്ന് ചോദിച്ചു. ഗോപാൽ ഭട്ട ഗോസ്വാമികൾക്ക് വളരെ വിഷമം തോന്നി. എനിക്ക് സാളിഗ്രാമം മാത്രമേ ഉള്ളൂ, എങ്ങനെയാണ് ഇത് ഞാൻ ഇതൊക്കെ അലങ്കരിക്കുക എന്നൊരു വിഷമം തോന്നി. സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു, ഭഗവാൻ സാളിഗ്രാമത്തിൽ നിന്ന് മൂർത്തിയായിട്ട് അവതരിച്ചു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയ രൂപത്തില് ഭഗവാൻ അവതരിച്ചു. പല്ല് വരെ കാണും. ചില ദിവസങ്ങളിൽ ഭഗവാൻ ചിരിക്കുക തന്നെ ചെയ്യും, സ്മൈല് ചെയ്യും, പല്ല് വരെ കാണും. അത്ര ഒരു എന്താ മാജിക് എന്ന് പറയുന്നത് പോലെ തന്നെ വളരെ നമ്മൾ പോയി കാണേണ്ടതാണ്. രാധാരമൺ ടെമ്പിളിൽ പോയിട്ട് വൃന്ദാവനത്തിൽ പോകുമ്പോൾ കമ്പൽസറി ആയിട്ട് അവിടെ ദർശനം നടത്തേണ്ടതാണ്. അപ്പം അങ്ങനെയുള്ള ഭഗവാന്റെ ആ ആരാധിക്കാനുള്ള സമയമായപ്പോഴേക്കും, ആരതിയുടെ സമയമായപ്പോഴേക്കും ഗോപാൽ ഭട്ട ഗോസ്വാമികൾ അകത്ത് പോയി നോക്കിയപ്പോഴെന്താ, രൂപമെടുത്ത് നിൽക്കുന്നു. ഭഗവാൻ നന്നായിട്ട് അലങ്കരിച്ചു. ചില ദിവസങ്ങളിലാണെങ്കിൽ ഭഗവാൻ ചിലപ്പോ വാശി കാണിക്കും. ഡ്രസ്സൊക്കെ അളവെടുത്തിട്ടാ തയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും ആ അളവിലാണെങ്കിൽ പോലും ഭഗവാൻ ചിലപ്പോൾ ലില്ലകളൊക്കെ കാണിക്കും, ടൈറ്റ് അത് പാകമാകുന്നില്ല എന്നൊക്കെ കാണിക്കും. എന്താണെന്ന് വെച്ചാൽ ആ ഭാവത്തിന് വേണ്ടിയിട്ടാണ്, നമ്മളുടെ ആ പ്രേമഭാവം ഭഗവാൻ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് പൂജാരിയുടെ നിഷ്കളങ്കമായിട്ടുള്ള ഭാവം. എന്നിട്ട് അവസാനം ഒരു ദിവസം പൂജാരി പറയുക തന്നെ ചെയ്തു, ഞാൻ ഒരു ഡ്രസ്സ് മേടിക്കാണ്ട് നിൽക്കും, എത്രയോ പേര് പുറത്ത് വന്ന് നിൽക്കുന്നത്, എല്ലാവരും നോക്കും കേട്ടോ, കളിയാക്കും എന്ന് പറഞ്ഞു. എന്നിട്ടാ ഭഗവാൻ അഡ്ജസ്റ്റ് ആയത്. ആ ഡ്രസ്സിന്റെ അളവെടുത്തിട്ടാണ് ഞാൻ തയ്പ്പിച്ചത്, എന്നിട്ട് എന്താ ഇത് പാകമാകാത്തത്, അപ്പം എല്ലാവരുടെയും മുമ്പില് ഡ്രസ്സ് ഇടാണ്ട് നിർത്തും എന്ന് പറഞ്ഞപ്പോഴാണ് അത് അഡ്ജസ്റ്റ് ആയത്. അത്രത്തോളം ആ ഭാവപ്രേമിയായിട്ടുള്ള ഭഗവാൻ എന്ത് ചെയ്തു, ഒരു ദിവസം ഒരു പൂജാരി എല്ലാ ദിവസവും ഭാഗവതം വായിക്കും. എന്നിട്ട് മുൻപിലിരുന്നിട്ട് ഭാഗവതം ഒരു ലെസൺ വെച്ചിട്ട് ഭഗവാൻ നിനക്ക് കേൾക്കാനാ വായിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വായിക്കും. അങ്ങനെ വായിച്ച് കുറേ വർഷം വായിച്ചു. എന്നിട്ട് ഈ പൂജാരിക്ക് പ്രായമായ സമയത്ത് കുറച്ചൊക്കെ കണ്ണിനൊക്കെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായ സമയത്ത് ഒരു ദിവസം നല്ല ഇരുട്ടുള്ള ഒരു ദിവസം, ഉച്ചയാണ് എന്നാൽ പോലും കുറച്ച് എന്നിട്ട് ചോദിച്ചു, മകനോട് പറഞ്ഞു, ഒന്ന് വായിക്കോ, എനിക്ക് അത്ര കണ്ണ് പിടിക്കുന്നില്ല ഇന്ന് എന്ന് പറഞ്ഞു. എന്നിട്ട് 32ാമത്തെ അധ്യായമാണ് ഞാൻ ഇന്നലെ വായിച്ചത്, നീ ഇന്ന് നെക്സ്റ്റ് വായിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞപ്പോഴേക്കും ആ മകൻ എന്ത് ചെയ്തു, 32ാമത്തെ ലെസൺ ഇന്ന് വളരെ ക്ലിയർ ആയിട്ട് വായിച്ചു. അന്ന് ഭഗവാൻ ദർശനം കൊടുത്തു. ഈ സ്വപ്നത്തില് വന്നിട്ട് പറഞ്ഞു ഈ പൂജാരിയോട്, ഇന്ന് കുറേ വർഷം കൂടിയിട്ട് ഒരു അധ്യായം റിപ്പീറ്റ് വായിച്ചു. നമ്മളെ തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, കോൺട്രാക്ട് എന്തായിരുന്നു, നീ എനിക്ക് വേണ്ടിയിട്ട് വായിക്കും എന്നല്ലേ പറഞ്ഞിരുന്നത്, അല്ലാതെ എനിക്ക് ഭാഗവതം കേൾക്കണം എന്നുള്ളതല്ലായിരുന്നല്ലോ, നീ ചൊല്ലി കേൾക്കണം എന്നുള്ളതായിരുന്നില്ലേ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു. അതാണ് ഭഗവാന്റെ വാത്സല്യം എന്ന് പറയുന്നത്. സെയിം തന്നെ നമ്മളുടെ പൂന്താനത്തിന് ഉണ്ടായിട്ടുണ്ട് കൊട്ടിയൂർ അമ്പലത്തിൽ വെച്ചിട്ട്. ഇപ്പം പൂന്താനം എല്ലായിടത്തും ഭാഗവതം കൊണ്ട് നടക്കും കയ്യിൽ.
ഭാഗവതം വായിക്കുകയും ചെയ്യും, എല്ലായിടത്തും പോയിരുന്ന് വായിക്കും. എന്നിട്ട് കഴിക്കാനൊക്കെ കുറച്ച് പേരൊക്കെ ഇരിക്കും. എന്നിട്ട് പൂന്താനം ഇത് വായിക്കും. അങ്ങനെ ഒരു ദിവസം കൊട്ടിയൂർ അമ്പലത്തിൽ പോയിട്ട് ഒരു ദിവസം ഇരുന്ന് വായിച്ചു ഒരു ലെസൺ. എന്നിട്ട് അവിടെ ബുക്ക് മാർക്ക് വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം വീണ്ടും വന്നു. 2-3 ദിവസം അവിടെ താമസിച്ചിട്ട് ഭജിക്കാനാ പോയത്. അപ്പം പിറ്റേ ദിവസം ആയപ്പോഴേക്കും ബുക്ക് കൊണ്ടുവന്നപ്പോഴെന്താ ബുക്ക് മാർക്ക് നെക്സ്റ്റ് ആ സെയിം ഇന്നലെ വായിച്ച ലെസണിൽ തന്നെ ഇരിക്കണം. ഓ, ഇതാണോ വായിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് പൂന്താനം ആ ലെസൺ തന്നെ വീണ്ടും വായിച്ചു. 3-ാമത്തെ ദിവസവും സെയിം ബുക്ക് മാർക്ക് വീണ്ടും പോയിട്ട് അതിൽ ഇരിക്കണം. അപ്പം അതേ ലെസൺ തന്നെ വായിച്ചു. എന്നിട്ട് പൂന്താനം ഈ ബുക്ക് എടുക്കാനായിട്ട് മറന്നുപോയി. എന്നിട്ട് നടന്നു കുറച്ച് നടന്നു പോയി കഴിഞ്ഞപ്പോഴെന്താ ബുക്ക് എടുത്തിട്ടില്ലല്ലോ, ഭാഗവതം എടുത്തിട്ടില്ലല്ലോ എന്ന് തോന്നി. എന്നിട്ട് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് തിരിച്ചു പോയപ്പോ അവിടെ വാതിലൊക്കെ അടച്ചിരിക്കുന്നു. അപ്പം വാതിൽ അടച്ച സമയത്ത് അവിടെ ആരോ ഇരുന്ന് വായിക്കുന്നത് കേട്ടു. എന്നിട്ട് ഒരു സ്ത്രീ ശബ്ദം കേട്ടു, ഒരു പുരുഷ ശബ്ദം കേട്ടു. എന്നിട്ട് അവിടെ ആരോ ഇരുന്ന് ചോദിക്കുന്നു, എങ്ങനെയുണ്ടായിരുന്നു വായിച്ചത് എന്ന്. അപ്പം പാർവതി ദേവിയാണ് ഭഗവാനായിരുന്നു വായിക്കുന്നത്. എന്നിട്ട് പാർവതി ദേവി പറയുന്നു, പൂന്താനം വായിച്ചത്ര ആയില്ല അല്ലേ എന്ന് ചോദിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഭക്ത വാത്സല്യം എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ് ബുക്ക് മാർക്ക് ഭഗവാൻ നേരെ ഉണ്ടായിരുന്ന ആ പേജിലെടുത്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഭഗവാനെ വിളിച്ചു പൂന്താനം ചെറിയ ഇതിന്റെ വാതിലിന്റെ ഇടയിലൂടെ ഒന്ന് നോക്കിയപ്പോഴേക്കും കണ്ടു ഭഗവാനും പാർവതിയും കൂടി ഇരുന്ന് എൻജോയ് ചെയ്യുന്നത്. ഭഗവാനെ എന്ന് വിളിച്ചപ്പോഴേക്കും അവര് അന്തർദാനം ചെയ്തു. എന്നാലും ആ പൂന്താനത്തിന്റെ കേൾക്കുന്ന ആ ഭഗവാന്റെ അത്രയും അത് തന്നെയാണ് നമ്മളിവിടെ ചെയ്യുമ്പോഴും. നമ്മൾക്കിവിടെ എത്ര ട്യൂണിലാണ് ചൊല്ലുന്നത് അറിയാവുന്നവർക്കൊക്കെ അത് ചെയ്യാന്ന് ചെയ്യണം. അതല്ലാത്തവരും നമ്മള് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഭഗവാനായിരുന്നു കേൾക്കുന്നത്. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം നത്വാമാം ശാന്തിം ഗച്ഛതി. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, അനന്യാശ്ചിന്തയന്തോ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് ആരാണോ എന്നെ ഭജിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ രക്ഷിക്കുകയും ചെയ്യും എന്ന് ഭഗവാൻ വാക്ക് കൊടുത്തിരിക്കുന്നു. ഇന്നലെ 12-ാമത്തെ അധ്യായത്തില് ഭഗവാൻ എന്താ വാക്ക് പിന്നെയും കൊടുത്തിരിക്കുന്നത്? തേഷാമഹം സമുദ്ധർത്താം മൃത്യു സംസാര സാഗര. തേഷാം നിന്നെ ഞാൻ അഹം സമുദ്ധർത്ത ഞാൻ ഉദ്ധരിക്കുന്നു നിന്നെ മൃത്യു സംസാര സാഗരത്തിൽ നിന്നും ഞാൻ ഉദ്ധരിക്കുന്നു. എന്ത് മാത്രം ചെയ്യുക? നീ എന്നിൽ മാത്രം ആസക്ത ചിത്തനായിട്ടിരിക്കുക, മനസ്സുകൊണ്ട് ധ്യാനിക്കുക. എന്നെ തന്നെ മനാഭവ ഭക്തോ മധ്യാജീമാം നമസ്കുരു. 4 കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഓരോ ലെസണിലും ഭഗവാൻ ഇത് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. വേറെ ഒന്നും നീ ആലോചിക്കേണ്ട, വേറെ ഒരു ടെൻഷനും നീ അടിക്കണ്ട, നിനക്ക് ടെൻഷന്റെ ആവശ്യമേ ഇല്ല, ഞാൻ എന്റെ കൂടെ എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. പീസ്ഫുൾ ആയിട്ടിരിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. 5th ലെസണിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. ഇത് ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനം ജ്ഞാത്വാമാം ശാന്തിം ഗച്ഛതി. അപ്പം ശാന്തിയാണ് ഇത്. ഇത്രയും മനസ്സിലാക്കുന്ന ആൾക്ക് പിന്നെയും ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശ്യതി. അപ്പം കൗന്ദേയ നീ അനൗൺസ് ചെയ്യൂ, നമേ ഭക്ത പ്രണശ്യതി, ഒരിക്കലും നശിക്കുന്നില്ല. എനിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. എന്തെല്ലാം എത്ര ശ്ലോകങ്ങളുണ്ട് ഭഗവാൻ ആ പ്രോമിസ് ചെയ്യുന്നത്, വീണ്ടും പ്രോമിസ് ചെയ്യുന്ന എത്രയോ ശ്ലോകങ്ങളുണ്ട്. അപ്പം ഇതാണ് നമ്മള് ഭക്തി യോഗത്തിൽ നിന്ന് പഠിക്കുന്നത്. നമ്മളുടെ ഭാവമായിരിക്കണം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കേണ്ടത്. ബാക്കിയെല്ലാം എന്ത് തന്നെയാണ്, ഭഗവാൻ തന്നിട്ടുള്ളത് തന്നെയാണ്. അതേസമയം ഭാവമോ അത് നമ്മളുടെ സ്വന്തമാണ്. നമ്മളുടെ മനസ്സും ബുദ്ധിയും നമ്മളുടെ എല്ലാം കൊണ്ടും നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നമ്മളുടെ ഭാവം എന്ന് പറയുന്നത്. ഭഗവാൻ അത് മാത്രം മതി, ബാക്കിയൊക്കെ ഭഗവാൻ തന്നിട്ടുള്ളത് തന്നെയാണ്. അപ്പം ഓൾറെഡി എന്ത് ചെയ്യാന്ന് പറഞ്ഞു ഭഗവാൻ? ഭക്തിയിൽ മുഴുകിയിരിക്കുക, എപ്പോഴും എന്നെ തന്നെ ധ്യാനിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എന്താണ്? ജ്ഞാന യോഗം എന്ന് പറയുന്ന 6 ലെസൺസ് ആണ്. ജ്ഞാനത്തിലൂടെ ഭഗവാൻ എങ്ങനെ കണക്ട് ചെയ്യാം. അപ്പം നമ്മൾക്ക് ആദ്യം നമ്മൾ പഠിച്ചു കർമ്മം എങ്ങനെ ശുദ്ധമാക്കാം, കർമ്മത്തിലൂടെ എങ്ങനെ ഭഗവാന്റെ കണക്ഷൻ എങ്ങനെയാ ഉണ്ടാവുക എന്നുള്ളത് വീണ്ടും നമ്മൾ പഠിച്ചു. ഭക്തി കൊണ്ട് എങ്ങനെയാണ് എന്നുള്ളത്. എന്നിട്ട് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നു എങ്ങനെയാണ് ജ്ഞാനം കൊണ്ട്, അറിവ് കൊണ്ട് എങ്ങനെയാണ് ഭഗവാനുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആവുക എന്നുള്ളത്.
അപ്പം പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്ന ലെസൺ, ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന് പറയുന്ന ലെസൺ ആണ് 13ാമത്തെ ലെസൺ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. എന്താണ് ആ പ്രകൃതി അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ? എന്താണ് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ദ ഒബ്ജക്റ്റ്, എന്താണ് സബ്ജക്റ്റ് എന്നുള്ളത്, ജ്ഞാനം ജ്ഞേയം ച കേശവ, എന്താണ് അറിവിന്റെ പ്രക്രിയ എന്ന് പറയുന്നത്. ഇതൊക്കെ എന്താണ് കൃഷ്ണ? ഇതെല്ലാം അറിയണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആ ചോദിച്ചിരിക്കുന്നത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, അറിവ്, അറിവിന്റെ പ്രക്രിയ എന്ന് പറയുന്നത്, സബ്ജക്റ്റ് എന്താണ്, എങ്ങനെയാണ് അറിയേണ്ടത്, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ജ്ഞാനയോഗമാണെങ്കിൽ കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് കേൾക്കുന്നതോടുകൂടി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ടഫ് ഒന്നുമല്ല, വളരെ ഈസിയാണ്. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ശരീരം എന്നതിനെ പറയുന്നത്? ഇതിനുള്ളില് ഭഗവാൻ ഇരിക്കുന്നു. നമ്മളുടെ ആത്മാവും ഭഗവാന്റെ അംശം തന്നെയാണ്. മാമേ വംശോ ജീവലോകേ ജീവഭൂത സനാതന സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ ഇരിക്കുന്നു. ഈശ്വര സർവഭൂതാന പ്രദേശി അർജുന തിഷ്ഠതി. ഭഗവാൻ തന്നെ പറയുന്നു, അഹം ആത്മാ ഭൂതാകേശ സർവഭൂതാശയസ്ഥിതഃ. എല്ലാ ഭൂതാത്മാക്കളിലും ഇരിക്കുന്ന ആത്മാവ് ഞാൻ തന്നെയാണ്. ഭഗവാൻ പറയുന്നു, ഈശ്വര സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളിലും ഞാൻ തന്നെ ഹൃദയത്തിനുള്ളിൽ ഇരിക്കുന്നു അർജുന. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. നമ്മൾക്ക് നമ്മളുടെ ശരീരത്തെ കുറിച്ച് മാത്രം അറിയാം. നമ്മൾക്ക് എവിടെയെങ്കിലും വേദനിച്ചാൽ നമുക്കറിയാം. അമ്മ പറയും കുഞ്ഞിനെ വേദനിച്ചാൽ എനിക്ക് വേദനിക്കും എന്ന് പറയും. അത് മാനസികമായിട്ടുള്ള വേദനയാണ്. നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിന്റെ വേദന മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. എന്നാലോ ഭഗവാൻ എല്ലാ ശരീരത്തിന്റെ എല്ലാം അറിയാം. ഭഗവാൻ എത്ര ജന്മം എടുത്തിട്ടുണ്ട്, എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, എന്താണ് ഇവർ തിങ്ക് ചെയ്യുന്നത്, ഇതെല്ലാം ഭഗവാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞു, ധാരാളം ചെയ്തു കഴിഞ്ഞു. മാനസികമായിട്ടും ശാരീരികമായിട്ടും വാചികമായിട്ടും വായുകൊണ്ടും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് സമ്മിശ്രമായിട്ടുള്ള നല്ലതും ചെയ്തിട്ടുണ്ട്, ചീത്തയും ചെയ്തിട്ടുണ്ട്. സമ്മിശ്രമായിട്ടുള്ള ശരീരമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലത് അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും, ചീത്ത അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. അപ്പൊ ആത്മാവിന്റെ കർമ്മവേദി, ആ ആത്മാവ് വന്ന് ശരീരം എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതാണ് ഇനി നെക്സ്റ്റ് ജന്മത്തിന്റെ ഇത് നമ്മളുടെ എന്താണ് നമ്മൾ ആകാൻ പോകുന്നത് അത് നിർണയിക്കുന്നത്. ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ജീവാത്മാവ് കുടുങ്ങിക്കിടക്കുന്നില്ല. നമ്മളുടെ ശരീരവും ത്രിഗുണങ്ങളും എല്ലാം കൊണ്ട് നമ്മൾ കുടുക്കിയിടുകയാണ്. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നു. എന്താ, ബുദ്ധിമുട്ടി ജീവിക്കുന്നു. നമ്മുടെ മനസ്സും 5 ഇന്ദ്രിയങ്ങളും കൊണ്ട് നമ്മൾ പ്രകൃതി സ്ഥാനീകരിച്ചതി നമ്മൾ ബുദ്ധിമുട്ടി ജീവിക്കുകയാണ്. അപ്പം ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം നേടാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ചാൽ ഒരു കർമ്മവേദി ലഭിക്കും. അത് മനുഷ്യന്റെ ആകാം, അല്ലെങ്കിൽ ആനിമൽസിന്റെ ആകാം, വൃക്ഷത്തിന്റെ ആകാം. നമ്മൾക്ക് എത്രയാണോ കർമ്മം ബാക്കിയുള്ളത് അത് തീർക്കാനായിട്ടാണ് നമ്മൾ ശരീരമെടുത്ത് വന്നിരിക്കുന്നത്. പക്ഷെ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഈ കർമ്മം എന്ന് പറയുന്നത് കാലനായിട്ടുള്ള മഹാകാലനായിട്ടുള്ള ഭഗവാനെ സറണ്ടർ ചെയ്താൽ ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാൻ ഈ കർമ്മങ്ങളെല്ലാം നമ്മൾക്ക് പുറത്തു തരും. ഓൾറെഡി ഭഗവാൻ പറയുന്നുണ്ട്, ഇത് സർവധർമാൻ പരിത്യജ്യ മാമേ ശരണം വ്രജാഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. എന്നെ മാത്രം ശരണം പ്രാപിക്കുക അർജുന, നിന്നെ ഞാൻ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭഗവാന്റെ പ്രോമിസ് ആണ്. ശ്രീ ഭഗവാൻ വച ഇതം ശരീരം കൗന്തെയ ക്ഷേത്രം ഇത്യഭിധീയതേ ഏതദ്യോ വേദിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണൻ പറഞ്ഞു, ഇതം ശരീരം കൗന്തെയ ക്ഷേത്രം ഇത്യഭിധീയതേ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഏതദ്യോ വേദിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. എന്താണ് ഈ ശരീരം എന്നറിയുന്നവൻ? കയ്യ, കാല്, ബാക്കിയുള്ള ഓർഗൻസ്, അതെല്ലാം ശരീരം എന്ന് പറയുന്നത്. ഇനിയാണ് നമ്മൾ അറിയാൻ പോകുന്നത് എന്താണ് ശരീരം എന്ന് പറയുന്നത്. ഇത്രയും ഫസ്റ്റ് സ്റ്റെപ്പ് മനസ്സിലായോ? ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരമാണ്.
ക്ഷേത്രത്തെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനുമാണ്. അത് ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. അപ്പം നമ്മുടെ ഉള്ളില് എന്താണ് ഇരിക്കുന്നത്? കോൺഷ്യസ്നെസ് ഇരിക്കുന്നു. ആത്മാവ് കോൺഷ്യസ്നെസ് ആണ് തരുന്നത്. ഒരു തലമുടിയുടെ അഗ്രഭാഗത്തിന്റെ 1/10,000 ഫ്രാക്ഷനാണ് നമ്മുടെ ആത്മാവിന്റെ വലിപ്പം. പക്ഷേ അത് നമ്മുടെ എത്ര വലിപ്പമുള്ള ശരീരമായാലും അതിനെയെല്ലാം ചൈതന്യവത്താക്കി മാറ്റുന്നു. അതിനുള്ളിൽ തന്നെ നമ്മൾക്ക് ആത്മാവിന്റെ കൂടെ തന്നെ പരമാത്മാവുമുണ്ട്. എന്നാൽ മാത്രമേ നമ്മൾക്ക് അത് ചലിക്കാനുള്ള ശക്തിയും, ഇന്നലെ പറഞ്ഞതുപോലെ യോഗസ്തുതിയിൽ പറഞ്ഞതുപോലെ യൊന്ത പ്രവിശ്യ മമവാചമേമം പ്രസിദ്ധം സഞ്ജീവ ശക്തി ധരസ്വധാമ്ന, നമ്മളുടെ എല്ലാ അംഗങ്ങളിലും ശക്തി പ്രദാനം ചെയ്യുന്ന, നാവിന് സംസാരിക്കാനും കാലുകൾക്ക് നടക്കാനും കൈകൾക്ക് പ്രവർത്തിക്കാനും എല്ലാം തരുന്ന, ശ്വാസോച്ഛ്വാസം ചെയ്യാനുള്ള ശക്തി തരുന്ന ഭഗവാനെ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം, നിന്നെ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ധ്രുവമഹാരാജാവ് 5 വയസ്സുള്ള സമയത്ത് ധ്രുവസ്തുതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഭാഗവതത്തിലെ അനാലജിയാണിത്. ഒരു വൃക്ഷത്തിന്റെ ബ്രാഞ്ചില് 2 പക്ഷികൾ ഇരിക്കുന്നു. ഒരേപോലെയുള്ള പക്ഷികളാണ്. ഒരു പക്ഷി ധാരാളം ഭക്ഷണം കഴിക്കുന്നു, അതിലെ ഫ്രൂട്ട്സ് കഴിക്കുന്നു. ഒരു പക്ഷിയോ ജസ്റ്റ് നോർമലായിട്ട് സാക്ഷിയായിട്ട് മിണ്ടാണ്ടിരിക്കുന്നു. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിനുള്ളിലിരിക്കുന്ന ആത്മാവും പരമാത്മാവും. ആത്മാവ് ഇതെല്ലാം എന്റെ ജീവിതമാണ്, എനിക്കിതെല്ലാം എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞ് ശരീരം കൊണ്ട് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതേസമയം ആൻഷ്യസ് ആയിട്ട് ജീവിതം തീർക്കുന്നു. അതേസമയം അത് തിരിഞ്ഞ് പരമാത്മാവായിരിക്കുന്ന ആ പക്ഷിയെ നോക്കിക്കഴിഞ്ഞാലോ അത് ശാന്തമായിട്ട് മാറും, നോർമലായിട്ട് മാറും. നമ്മൾക്കും തിരിഞ്ഞൊന്ന് നോക്കാനുള്ള ഇതാണ് ഭഗവത്ഗീത പഠിക്കുക എന്ന് പറയുന്നത്. ഉള്ളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക എന്ന് പറയുന്നത്. എന്തിനാ ഞാൻ ഇത്ര ആൻഷ്യസ് ആകുന്നത്? ഈ ഹോൾ യൂണിവേഴ്സ് ചെയ്തിരിക്കുന്ന അവിനാശിയായിട്ടുള്ള എത്രയോ ശക്തിമാനായിട്ടുള്ള ഭഗവാൻ എനിക്ക് കൂടെയുള്ളപ്പോ എനിക്കെല്ലാം തന്നിരിക്കുന്നതും ഭഗവാൻ തന്നെ, എന്നെ സംരക്ഷിക്കുന്നതും ഭഗവാൻ തന്നെ. പിന്നെ ഞാൻ എന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെട്ട് ഇത്രയധികം ആൻഷ്യസ് ആകുന്നത് എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ശാന്തരാകും. ബ്രഹ്മജ്യോതി എന്ന് പറയുന്ന എഫൾജൻസിൽ നിന്ന് നമ്മൾ എന്ത് പഠിച്ചു? വീണ്ടും നമ്മൾ പരമാത്മാവ് എന്ന് പറഞ്ഞു. നമ്മൾ പഠിച്ചു ഓരോ ശരീരത്തിലും ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ കണ്ടു തൂണിലും തുരുമ്പിലും എവിടെയും ഭഗവാൻ ആകാശത്ത്, കാറ്റെങ്ങനെയാണ് ആകാശത്ത് സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ എല്ലായിടത്തും സഞ്ചരിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ എല്ലായിടത്തും വ്യാപരിച്ചിരിക്കുന്നു. അതാണ് മെയിൻ ആയിട്ടുള്ളത്. നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കല്ലാണെങ്കിലും മണ്ണാണെങ്കിലും എന്തു തന്നെ ജഡവസ്തുവിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഓരോ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നതും അതിന്റെ പൂർവ്വജന്മവും ഇനി വരാനിരിക്കുന്നതും ഇപ്പൊ നടക്കുന്നതും എല്ലാം ഭഗവാന് നന്നായിട്ട് അറിയാം. ക്ഷേത്രജ്ഞനായിട്ടുള്ള ഭഗവാൻ. ഇനി നമ്മള് ക്ഷേത്രജ്ഞം ചാപിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത്ര ജ്ഞാനം മതം മമ ഹേ ഭാരത വംശജ. സർവ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ജ്ഞാനം ക്ഷേത്രജ്ഞനാണ്. ഭഗവാനും എല്ലാ ശരീരങ്ങളിലും ഉണ്ട്. പുഴുവിന്റെയും അണുവിന്റെയും എല്ലാവരുടെ ഉള്ളിൽ ഭഗവാനുണ്ട്. ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ജ്ഞാനം എന്ന് ചോദിച്ചതിന് ഭഗവാൻ പറയുകയാണ്, ഈ ശരീരം എന്താണ് എന്ന് മനസ്സിലാക്കുന്നവനും ക്ഷേത്രമാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ഞാനാണ്. ക്ഷേത്രജ്ഞൻ എന്ന് മനസ്സിലാക്കുന്നവനും അല്ലെങ്കിൽ ഈ ശരീരത്തെ അറിയുന്നവനും ക്ഷേത്രജ്ഞനാണ് എന്ന് മനസ്സിലാക്കുന്നവനും ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ്. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാൻ ആകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. ഹരേ കൃഷ്ണ. 5 മഹാഭൂതങ്ങൾ. ഇനി നമ്മളുടെ ശരീരത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്, നമ്മളുടെ ശരീരം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. നമ്മൾ സാഖ്യശാസ്ത്രത്തിലെ കപിലദേവൻ ദേവഹൂതി അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇതെന്താണ് 24 തരം തത്വങ്ങൾ. 24 തത്വങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഭാഗവതത്തിലെ സാഖ്യയോഗമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഏകദേശം ഇതിലും പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ 5 മഹാഭൂതങ്ങൾ നമുക്കറിയാം. ഇത് മണ്ണ്, എർത്ത് എന്ന് പറയുന്നതും സ്കൈ എന്ന് പറയുന്നതും, നമ്മുടെ ബ്രീത്ത് എയർ എന്ന് പറയുന്നതും വാട്ടർ എന്ന് പറയുന്നതും
വാക്വം ആയിട്ടുള്ള സ്കൈ എന്ന് പറയുന്നതും എല്ലാം അടങ്ങിയതാണ് 5 മഹാഭൂതങ്ങൾ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മുടെ സട്ടിൽ ബോഡിയിൽ എന്താണ് അഗ്നി എന്ന് പറയുന്നതും മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത. നമ്മുടെ ഉള്ളിലുള്ള സട്ടിൽ ബോഡിയിൽ എന്തൊക്കെയുണ്ട്? മിഥ്യാഹങ്കാരമുണ്ട്, ഫോൾസ് ഈഗോ, ഞാൻ എന്ന ഭാവമുണ്ട്. നമ്മൾക്ക് ഓരോരുത്തരുടെയും ബുദ്ധിയും ഡിഫറെന്റ് ആണ്. അവ്യക്തത എന്ന് പറഞ്ഞാൽ നമ്മളുടെ മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചറിനെയാണ് നമ്മൾ അവ്യക്തത എന്നിവിടെ പറയുന്നത്. എന്തൊക്കെയാണ് മോഡ് ഓഫ് ഗുഡ്നെസ്, മോഡ് ഓഫ് പാഷൻ, മോഡ് ഓഫ് ഇഗ്നോറൻസ്, രജസ്, തമസ്, സത്വഗുണം. 10 ഇന്ദ്രിയങ്ങൾ, നമ്മുടെ കൈ, കാല്, നമ്മുടെ കണ്ണ്, ഇതെല്ലാം ജ്ഞാനേന്ദ്രിയങ്ങൾ. പിന്നെ നമ്മുടെ പ്രവർത്തിക്കുന്ന കർമ്മേന്ദ്രിയങ്ങൾ 5. അപ്പം 10 ഇന്ദ്രിയങ്ങൾ. മനസ്സ് എന്ന് പറയുന്നതും അതിൽ തന്നെ കൂട്ടിയിരിക്കുന്നു. 5 ഇന്ദ്രിയ വിഷയങ്ങൾ: കാണുക, കേൾക്കുക, സ്പർശം, ഗന്ധം, രസം, രൂപം, ഇതെല്ലാം സ്പർശം. ഇത്രയാണ് നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ. രാഗദ്വേഷങ്ങൾ, സുഖവും ദുഃഖവും. നമ്മുടെ രാഗദ്വേഷം നമ്മുടെ ഇഷ്ടവും അനിഷ്ടവും. സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി. എല്ലാവർക്കും വേറെ വേറെ ആയിരിക്കും. ഓരോരുത്തരെയും കാണുന്നത് വേറെ വേറെ രീതിയിലായിരിക്കും. ജീവലക്ഷണങ്ങൾ, ഗ്രോത്ത്, നമ്മുടെ മുടിയുടെ വളർച്ച, നഖത്തിന്റെ വളർച്ച, നമ്മളുടെ തന്നെ ഓൾറെഡി വളർച്ച. ദൃഢവിശ്വാസം, അതും ഓരോരുത്തർക്കും ഓരോന്നിലായിരിക്കും. ചിലവര് ശിവനെ ആരാധിക്കുമ്പോൾ ചിലവര് മഹാവിഷ്ണുവിനെ ആയിരിക്കും ആരാധിക്കുന്നത്. അതെല്ലാം പൂർവ്വജന്മത്തിൽ നിന്നും നമ്മളെ കൊണ്ടുവന്നിരിക്കുന്ന ഗുണങ്ങൾ അനുസരിച്ചിട്ടായിരിക്കും. ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ ശരീരം, കയ്യ്, കാല് എന്നത് മാത്രമല്ല, തലമുടി, കണ്ണ് എന്നത് മാത്രമല്ല, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിന്റെ ഉൾപ്പെട്ടിരിക്കുന്നത്. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളുണ്ട്. പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അത് മാത്രമല്ല നമ്മളുടെ 3 ഗുണങ്ങൾ. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, ഇവ ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയും. അടുത്തതായി ശബ്ദം എന്ന് നമ്മൾ കൂട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാല് 2 കാര്യങ്ങളാണ് നമ്മൾ നാവ് കൊണ്ട് ചെയ്യുന്നത്. നാവ് കൊണ്ട് നമ്മൾ സംസാരിക്കുകയും ചെയ്യും, നാവ് കൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യുകയും ചെയ്യും. കാലുകൾ, കൈകൾ, ഏനസ്, ജെനിറ്റൽസ് എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. എന്തുകൊണ്ടാണ് ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടം എന്ന് പറയുന്നത്? മനസ്സുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. ക്ലിയർ ആയോ? ഇനി ഭഗവാൻ 19 കാര്യങ്ങളാണ് ജ്ഞാനം എന്ന് പറയുന്നത്. 19 കാര്യങ്ങളെ ജ്ഞാനം എന്നതിൽ ഭഗവാൻ പെടുത്തിയിരിക്കുന്നു. ഇനി അതിനുശേഷമുള്ള എല്ലാം അജ്ഞാനം എന്ന് പറയുന്നു. എന്തൊക്കെയാണ്? വിനയം എന്ന് പറയുന്നത്, ഗർവില്ലായ്മ. ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. എങ്കില് തൃണാതപി സുനീചേന തരോരപി സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാ ഹരി. വൈഷ്ണവരുടെ 4 ഗുണങ്ങളെ പറ്റി നമ്മൾ പഠിച്ച സമയത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്ത്? വിനയം എന്ന് പറയുന്നത്, ഗർവില്ലായ്മ. ഗർവ് എന്ന് പറയുന്നത് ഭഗവാന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഷുവറായിട്ടും നമ്മൾ ഗർവുണ്ടെങ്കിൽ അതിന് ഭഗവാൻ നമ്മളെ തോൽപ്പിക്കുക തന്നെ ചെയ്യും. അഹിംസ, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നും, വാക്കുകൊണ്ട് പോലും ആരെയും ഉപദ്രവിക്കാതിരിക്കുന്നതിനെയാണ് അഹിംസ എന്ന് പറയുന്നത്. ക്ഷമ, എല്ലാവരോടും ക്ഷമിക്കുക. നമ്മളെന്താ ഭഗവാനിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്? ക്ഷമയാണ്. ഭഗവാനെ പുറത്തു തരണേ എന്നാ നമ്മൾ പറയുക ഓരോ നിമിഷവും. എന്തെല്ലാം വലിയ വലിയ കുറ്റങ്ങൾ ചെയ്താലും നമ്മൾ പറയും ഭഗവാനെ ക്ഷമിക്കണേ. അപ്പം നമ്മൾ ഷുവറായിട്ടും നമ്മളും ബാക്കിയുള്ളവരോട് അതുപോലെ തന്നെ ചെയ്യുക. ലാളിത്യം, നമ്മൾ ഇസ്കോണിൽ പറയുന്നുണ്ട് പ്ലെയിൻ ലിവിങ് ആൻഡ് ഹൈ തിങ്കിങ് എന്ന് പറയുന്നുണ്ട്. സിമ്പിൾ ലിവിങ് ആൻഡ് ഹൈ തിങ്കിങ്. അതാണ് ബുദ്ധി കൊണ്ട് തിങ്ക് ചെയ്യുക ധാരാളം, എന്നിട്ട് ഹൈ ആയിട്ട് ജീവിക്കുക. അതേസമയം ലളിതമായിട്ടിരിക്കുക. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സുകളുടെ പുറകെ ഒന്നും പോകാതിരിക്കുക. ആവശ്യമില്ലാത്ത പൈസ ചെലവാക്കുന്ന രീതിയിലുള്ള ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് പോകാതിരിക്കുക. സെൻസ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട്. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. എന്തുകൊണ്ടാണ് ഒരു ആത്മീയ ഗുരു വേണം എന്ന് പറയുന്നത്? നമ്മൾക്ക് ഭഗവാനെ കാണിച്ചു തരാനായിട്ട്. വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. നമ്മള് ഒരു ഗുരുവിനെ സമീപിക്കുക. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുൻപും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഭഗവാനെ ഗുരുവിനെ സമീപിക്കേണ്ടത്. ഗുരുവാണ് നമ്മൾക്ക് ഭഗവാനെ കാണിച്ചു തരുക. നേരെ ഭഗവാനിലേക്ക് പോകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഭഗവത്ഗീത ഒന്ന് വായിച്ചു നോക്കൂ വീട്ടിലിരുന്നിട്ട്. നമുക്ക് ചിലപ്പോൾ ഒരു വാക്ക് പോലും ചിലപ്പോൾ മനസ്സിലായി വരില്ല. കുറച്ചങ്ങോട്ട് മനസ്സിലായാൽ പോലും അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് അറിയാൻ സാധിക്കില്ല.
അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ പറയുന്നത് ഗുരുവിനെ സമീപിക്കുക. ഭഗവാനും ഓൾറെഡി സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ പോയി ഗുരുകുല വിദ്യാഭ്യാസം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് നമ്മൾക്കൊരു ഗുരു കിട്ടുക നമ്മൾക്ക് തന്നെ അറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് നമ്മൾക്ക് ചിലപ്പോ ഒരു ഉറുമ്പിൽ നിന്ന് പോലും ഒരു പാഠം പഠിക്കാം. അതല്ലെങ്കിൽ ഇതിൽ പറയുന്നുണ്ട് ദത്താത്രേയം ഇതിന്റെ കാര്യം പറയുമ്പോഴേക്കും ഭാഗവതത്തില് 24 ഗുരുക്കന്മാരെ പറ്റി പറയുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് ഞാൻ എന്ത് പഠിച്ചു, ആകാശത്ത് നിന്ന് ഞാൻ എന്ത് പഠിച്ചു, അങ്ങനെ 24 ഗുരുക്കന്മാരുടെ കാര്യം പറയുന്നുണ്ട്. ഈവൻ ഒരു വേട്ടാളൻ ഒരു പുഴുവിൽ നിന്ന് എന്ത് പഠിച്ചു, ഒരു വേശ്യാസ്ത്രീയിൽ നിന്ന് ഞാൻ എന്ത് പഠിച്ചു, ഇങ്ങനെ ഓരോന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗവതത്തിൽ ധാരാളം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഗുരുവിനെ സമീപിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ശരിയായ ബോധം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നു. അപ്പം നമ്മള് തുളസീദാസിന്റെ കഥ നമ്മൾക്ക് അറിയാമായിരിക്കും. തുളസീദാസ് രാമചരിത മാനസ് എഴുതിയ തുളസീദാസ് വളരെയധികം രാമഭക്തനായിരുന്നു. നല്ല അജാമിളനെ പോലെ തന്നെ വളരെ നല്ല ഒരു ഇതായിരുന്നു. ബ്രഹ്മചാരിയായിട്ട് നല്ല രാമഭക്തിയോടുകൂടി നന്നായിട്ട് ജീവിച്ചിരുന്ന തുളസീദാസ് 20 വയസ്സ് വരെ ധാരാളം കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. രാമചരിത മാനസ് എഴുതുന്നതിന് മുൻപുള്ള സമയമാണ്. 20 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു വയസ്സായിട്ടുള്ളൊരു ലേഡിയായിട്ട് കല്യാണം കഴിച്ചു കൊടുത്ത മമ്മി ചെറിയൊരു പെൺകുട്ടി, നല്ല ക്യാരക്ടറുള്ള നല്ല വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തു. തുളസീദാസന് എന്താ സംഭവിച്ചത്? ഈ പെൺകുട്ടിയിൽ അങ്ങോട്ട് ആസക്തിയായിട്ട് മാറി. ഏതു നേരവും ഈ പെൺകുട്ടിയെ തന്നെ കണ്ടുകൊണ്ടിരിക്കുക, എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുക, എപ്പോഴും എൻജോയ് ചെയ്യുക, ഇത് തന്നെയായിട്ട് മാറി. 20 വയസ്സേ ഉള്ളൂ, മെച്യൂരിറ്റി ആവാറായിട്ടില്ല. എന്നിരുന്നാൽ പോലും രാമഭക്തിയൊക്കെ പതുക്കെ പതുക്കെ അങ്ങോട്ട് പുറകോട്ട് പോയി. എന്നിട്ട് ഒരു ദിവസം നല്ല മഴയുള്ള ഒരു ദിവസം തുളസീദാസ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഓടി വരും, വൈഫിനെ കാണണമെന്ന് പറഞ്ഞിട്ട് തന്നെ ഓടി വരും. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം, നല്ല മഴയുള്ള ഒരു ദിവസം, ഈ പെൺകുട്ടിയുടെ ബ്രദർ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അപ്പം തുളസീദാസ് വീട്ടിൽ വന്നപ്പോഴെന്താ പെൺകുട്ടിയെ കാണുന്നില്ല. രത്നാവലി എന്ന പേര്, രത്നാവലി എവിടെ പോയി എന്ന് ചോദിച്ചു നടന്നു. അച്ഛനും അമ്മയും പറഞ്ഞു അത് അതിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്, ബ്രദർ വന്ന് കൂട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു. അപ്പം നല്ല മഴയാണ്, പക്ഷേ തുളസീദാസിന് ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കാണുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. നല്ല കൊടുങ്കാറ്റും പേമാരിയും, യാതൊരു വെളിച്ചവുമില്ല, ജസ്റ്റ് ഇടിമിന്നലിന്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് യമുനാ നദിയുടെ അപ്പുറത്തെ സൈഡിലാണ് കുട്ടിയുടെ വീട്. എന്നാലും ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് പുറപ്പെട്ടു. എന്നിട്ട് യമുനാ നദിയുടെ തീരത്ത് പോയപ്പോഴെന്താ അവിടെ ഒരു മരക്കഷ്ണം കിടക്കുന്നു, അതില് കയറി നിന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വള്ളി അതില് താഴെ കിടക്കുന്നുണ്ടായിരുന്നു. വള്ളിയിൽ പിടിച്ച് അങ്ങേയറ്റത്തേക്ക് എത്തി. ആ സമയത്ത് അപ്പുറത്തെ സൈഡിൽ നല്ല ഇരുട്ടാണ്. എന്നിട്ട് ആ സൈഡിൽ എത്തിയപ്പോഴേക്കും ആ പെൺകുട്ടിയുടെ വീട് കണ്ടു. ആ പെൺകുട്ടിയുടെ മുകളിലെ റൂമിലാണ്, പെൺകുട്ടിയുടെ റൂം മുകളിലാണ്, ബാൽക്കണി ഉണ്ട്. അപ്പം അവിടെ എങ്ങനെയാ കയറുക? ഫ്രണ്ട് ഡോറിലൂടെ പോകാൻ പറ്റില്ല. എന്നിട്ട് അവിടെയും ഇതുപോലെ ഒരു വള്ളി കിടക്കുന്നു, അതില് പിടിച്ച് കയറി. എന്നിട്ട് ആ പെൺകുട്ടിയുടെ ബെഡ്റൂമിലെത്തി. എന്നിട്ട് ആ പെൺകുട്ടി തുളസീദാസിനെ കണ്ടപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അന്താളിച്ചെന്ന് വെച്ചാൽ അത്രയധികം മഴയും അത്ര ഇരുട്ടും എല്ലാം ഉള്ള സമയത്ത് എങ്ങനെയാ വന്നത്, എങ്ങനെ വന്നു എന്ന് ചോദിച്ചു പേടിച്ചിട്ട്. എന്നിട്ട് തുളസീദാസ് വന്ന വിവരമൊക്കെ പറഞ്ഞു. എന്നിട്ട് ഇവര് വിളക്കെടുത്തു. എന്നിട്ട് നമ്മൾക്കൊന്ന് പോയി നോക്കാം, അങ്ങനെയുള്ള യാതൊരു കാര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് നോക്കാൻ പോയപ്പോഴെന്താ ബാൽക്കണിയിൽ നിന്ന് താഴെ വീണ് കിടക്കുന്നത് എന്താ ഒരു പാമ്പായിരുന്നു. അതുപോലെ തന്നെ ഇത് മരക്കഷ്ണമാണ് എന്ന് പറഞ്ഞ് കയറി വന്നത് എന്താ ഒരു ശവശരീരമായിരുന്നു. അതുപോലെ തന്നെ പിടിച്ചു വന്ന വള്ളി എന്താണ്, അതും ഒരു സർപ്പമായിരുന്നു. അപ്പം ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ രത്നാവലിക്ക് പേടിയായി മനസ്സുകൊണ്ട്. എത്ര റിസ്ക് എടുത്തിട്ടാണ് ഈ ആള് വന്നിരിക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് ആ പേടി ഒരു ദേഷ്യമായിട്ട് മാറിയിട്ട് ഈ ആസക്തി എന്നിൽ കാണിച്ചിരുന്ന ഈ ആസക്തി രാമനിൽ കാണിച്ചിരുന്നെങ്കിൽ ഒന്നൊരു വാക്ക് ചോദിച്ചതേ ഉള്ളൂ. തുളസീദാസിന് അത് സ്ട്രൈക്കായി, മനസ്സിലേക്ക് ശരിക്കും അങ്ങോട്ട് ക്ലിക്കായി. എന്നിട്ട് തുളസീദാസ് ആ സമയം തന്നെ എന്ത് ചെയ്തു? സന്യാസം സ്വീകരിച്ചു. എന്നിട്ട് ബനാറസിൽ പോയി. എന്നിട്ട് അവിടെ ഇരുന്നിട്ടാണ് ശേഷകാലം രാമചരിത മാനസൊക്കെ എഴുതി. അതുപോലെ ഹനുമാൻ സ്വാമിയെ കണ്ടു, ശ്രീരാമനെയും ലക്ഷ്മണനെയും എല്ലാവരെയും കണ്ണുകൊണ്ട് ദർശിച്ചു. അതാണ് എവിടെ നിന്നാണ് നമുക്കൊരു ഗുരുവിനെ കിട്ടുക നമുക്ക് പറയാൻ സാധിക്കില്ല. ആരുമായിട്ടും നമുക്ക് ഗുരു വരാം.
ഇപ്പോഴും ബനാറസിലുണ്ട്. നല്ല രീതിയിൽ ഉപേക്ഷിച്ചിരിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ അമ്പലം, രാമചരിത മാനസ് ഫുള്ള് വാൾസിൽ മുഴുവൻ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം ഇന്ത്യൻ സ്റ്റോറികളുണ്ട്, എങ്ങനെയാ ചാലീസ എഴുതിയത്, ഹനുമാൻ ചാലീസ എഴുതിയത് എന്നൊക്കെ ഉള്ളത് നമ്മൾ പറഞ്ഞു. ശുചിത്വം, ക്ലീൻലിനെസ്, ഉള്ളിലും ഉള്ളിലും ശുചിത്വം എന്ന് പറയുന്നത് നമ്മൾ വായിക്കുക, ധാരാളം ഉള്ളിലേക്ക് നമ്മൾ നന്മ കൊടുക്കുക, പോസിറ്റിവിറ്റി കൊടുക്കുക, ധാരാളം വായിക്കുക, ഭഗവാനെ കുറിച്ച് ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക. സ്ഥൈര്യം, നമുക്കൊരു ദൃഢനിശ്ചയം ഉണ്ടാവണം, എന്ത് തന്നെ വന്നാലും ഭഗവാൻ നോക്കിക്കോളും. ആത്മസംയമം, നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യാനുള്ള ആ ഒരു ആത്മസംയമനം നമ്മൾക്ക് ഉണ്ടാകണം. അല്ലാതെ ലൈഫ് ഫുള്ളസ്റ്റ് എന്ന രീതിയിൽ ജീവിച്ച് തീർക്കുകയല്ല ചെയ്യേണ്ടത്. സംയമനം പാലിക്കുക, ഏത് കാര്യത്തിലും കൺട്രോൾ ചെയ്യുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, കാണുന്നതെല്ലാം വേണം, കേൾക്കുന്നതെല്ലാം അതുപോലെ, എന്ത് ടേസ്റ്റ് ആണെങ്കിലും എത്ര ടേസ്റ്റി ഉള്ളതാണെങ്കിലും നമ്മൾക്കൊരു കൺട്രോൾ വേണം. നിത്യാഹങ്കാരമില്ലായ്മ, ഞാൻ എന്ന ഭാവം ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെക്കുറിച്ചുള്ള ബോധം നമ്മൾക്കതിൽ പേടൊന്നും ആവശ്യമില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ജനിച്ചാൽ ഒരു ദിവസം മരിക്കും, മരിച്ചാൽ ഒരു ദിവസം ജനിക്കുകയും ചെയ്യും. ആത്മാവിനെ ആർക്കും കൊല്ലാൻ സാധിക്കില്ല, അതിനെ വേദനിപ്പിക്കാനോ സാധിക്കില്ല. വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം എന്നിവയിൽ നിന്നുള്ള മുക്തി എന്ന് പറഞ്ഞാൽ അവരെയൊക്കെ വീട്ടിൽ വിട്ടിട്ട് അങ്ങോട്ട് പോവുക എന്നുള്ളതല്ല, അതിൽ ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. എല്ലാം മുൻപേ എനിക്ക് എല്ലാം ഭഗവാൻ തന്നിരിക്കുന്നത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ പ്രീതിക്കായിട്ട് നമ്മളെ മക്കളെയും ഭാര്യയും എല്ലാം നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് നമ്മള് ആ രീതിയിൽ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ലൈഫ് ചെയ്യുക. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, നമ്മൾക്ക് സുഖം വന്നാൽ നമ്മൾ ഹാപ്പിയാകും, ദുഃഖം വന്നാലോ വളരെ ഡൗൺ ആകും. അത് ചെയ്യാതിരിക്കുക. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് പോയി ജീവിക്കുക എന്നുള്ളതല്ല. മനസ്സിലൊരു സോളിറ്റ്യൂഡ് എന്ന് പറയുന്നത് എൻജോയ് ചെയ്യാൻ ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആ സോളിറ്റ്യൂഡിൽ എന്താണ്, നമ്മളും ഭഗവാനും മാത്രം എന്നുള്ള ആ ഒരു പ്രേമം, അതാണ് ഏകാന്തമായ സ്ഥലത്ത്. അല്ലാതെ ആൾക്കൂട്ടത്തിലാണെങ്കിൽ പോലും വേറിട്ട് നിൽക്കൽ, ആൾക്കൂട്ടത്തിൽ നിന്നാലും നമ്മളുടെ നാവില് നാമജപം ഉണ്ടാവുക. ഇത് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ. ഭഗവത്ഗീത വായിച്ചാൽ മാത്രമേ നമ്മൾക്ക് ഇനി നെക്സ്റ്റ് ലൈഫിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവുള്ളൂ, എന്താണ് നമ്മൾ ഈ ലൈഫിൽ ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. എന്നിവയെല്ലാം ജ്ഞാനമാണ്. ഇതെല്ലാം ഇപ്പൊ പറഞ്ഞു, ഇത്രയും 19 ഗുണങ്ങൾ ജ്ഞാനമാണ്. ഇവയിൽ 19 കാര്യങ്ങൾ ഇവയല്ലാതെയുള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. ബാക്കിയുള്ളതൊക്കെ ജ്ഞാനമാണ്. അപ്പം ഇത് ജന്മ, മൃത്യു, വ്യാധി എന്ന് പറയുന്നത് എത്ര പൈസ ഉണ്ടായാലും, എന്തെല്ലാം ക്വാളിഫിക്കേഷൻസ് ഉണ്ടായാലും, എന്തൊക്കെ നമുക്കുണ്ടെങ്കിലും, എത്ര പുരാതനമായിട്ടുള്ള ഫാമിലിയിൽ നമ്മൾ എക്സോൾട്ടഡ് ഫാമിലിയിൽ നമ്മൾ ജനിച്ചു എന്ന് പറഞ്ഞാലും ഈ 4 കാര്യങ്ങൾ നമ്മൾക്ക് ഷുവർ ആയിട്ടുണ്ടാകും. അതിൽ നിന്നുള്ള രക്ഷ എന്ത് ചെയ്യേണ്ടത്? ബോഡി ഷേമിങ് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല, എന്നാലും നമ്മൾക്ക് വാർദ്ധക്യം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ശൗചം എന്ന് പറയുന്നത് ക്ലീൻലിനെസ്, ബാഹ്യവും അന്തരവും. എന്താണ് ബാഹ്യം? കുളി കൊണ്ട് നമുക്ക് ചെയ്യാം. അന്തരമായതിന് ജപമാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ നമുക്ക് സാധിക്കും. ചേതോ ദർപ്പണ മാർജനം ഭവ മഹാദാവാഗ്നി നിർവാപനം. ശിക്ഷാഷ്ടകത്തിന്റെ ഫസ്റ്റ് ഇത് തന്നെ അതാ, ചേതോ ദർപ്പണ മാർജനം. നമ്മളുടെ ചേതസ്സാവുന്ന ദർപ്പണത്തിന്റെ മാർജനം, കഴുകുക, പൊടി പിടിച്ച നമ്മുടെ ഉള്ളെന്ന് പറയുന്നത് പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതാണ് നാമസങ്കീർത്തനം എന്ന് പറഞ്ഞു. ദാവാഗ്നി നിർവാപനം, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അഗ്നി, ദാവാഗ്നിയാണ്. ദുഃഖങ്ങളായിട്ട് നമുക്ക് തോന്നുന്നത് ആ അഗ്നി എല്ലാം നിർവാപനം ചെയ്യുന്നതിനായിട്ടാണ്. അത് വലിയ ശ്ലോകമാണ്, ഞാനത് മുഴുവനും പറയുന്നില്ല. ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ആ ശ്ലോകം തീരുന്നത്. ശിക്ഷാഷ്ടകം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം നിർഗുണം ഗുണഭോക്തൃ. സർവേന്ദ്രിയങ്ങളുടെയും മുൻപത്തി സ്ഥാനമാണ് പരമാത്മാവ് എന്ന് പറയുന്നത്.
എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മളുടെ കൺട്രോൾ ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് ഋഷികേശ എന്ന ഭഗവാനെ അർജുനൻ വിളിക്കുന്നത്. എന്റെയും കൂടി ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് തരൂ എന്ന്. അതുകൊണ്ടാണ് നമ്മള് പണ്ട് തൊട്ടേ എന്താണ് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളൊക്കെ ചെറിയ സമയത്ത് തന്നെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഋഷികേശ ജഗദ്വ്യാപിൻ സർവസാക്ഷിൻ ദയാനിധേന്ദ്രിയാണി അനുകൂലാനി സദാധർമ്മേഷു ഈ ഒരു ഇത് ഋഷികേശ ജഗദ്വ്യാപൻ സർവവ്യാപിയായിട്ടുള്ള ഋഷികേശ ഇന്ദ്രിയങ്ങളുടെ നാഥ, ഋഷികേശ ജഗദ്വ്യാപൻ സർവസാക്ഷിൻ ദയാനിധി എല്ലാത്തിനും സാക്ഷിയായിട്ടുള്ള ദയാനിധിയായിട്ടുള്ള ഭഗവാനെ ഇന്ദ്രിയാണി അനുകൂലാനി എന്റെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അനുകൂലമാക്കി തരൂ. എന്തിനു വേണ്ടിയിട്ട്? സദാധർമ്മേഷു മേ കുരു സദാധർമ്മത്തിലേക്ക് എന്റെ ഇന്ദ്രിയങ്ങളെ നാം നയിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മള് ഋഷികേശനായിട്ടുള്ള ഭഗവാനെ തൊഴേണ്ടത്. നമ്മളുടെ ധർമ്മത്തിലേക്ക് മനസ്സും നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ധർമ്മത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട്. അതാ ഭഗവാനി പറയുന്നത് സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. ഭഗവാൻ ഇന്ദ്രിയങ്ങളൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ബ്ലഡും ബോണും ഒന്നുമുള്ള ശരീരമല്ല ഭഗവാന്റേത്. അസക്തം സർവഭൃക്ഷൈവ നിർഗുണം ഗുണഭോക്തൃ. എന്നാൽ പോലും സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുവെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനുമാണ്, ത്രിഗുണങ്ങൾക്കും അതീതനാണ്. അതേസമയം പ്രകൃതിയിൽ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അതുകൊണ്ട് ഭഗവാനെ മായാപതി എന്ന് പറയുന്നത് എന്ത് വേണം? നമ്മള് മായാപതിയെ തന്നെ ശരണം പ്രാപിക്കുക, മായ അതിക്രമിക്കാനായിട്ട്. ദേവിഹേഷ ഗുണമയി മമമായ ദുരത്യ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തി ജ്യോതിഷാമപി തജ്ജ്യോതി പരമുച്യതേ ജ്ഞാനം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. ഭഗവാൻ പറയുന്നു അദ്ദേഹമാണ് സർവ ജ്യോതിസുകളുടെയും സ്രോതസ്. ഋഷികേശനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ, നമ്മൾക്ക് അന്ധകാരം ഉണ്ട് എന്ന് നമ്മൾക്കറിയാം. വെളിച്ചമില്ലെങ്കിൽ നമ്മൾ അന്ധകാരം തന്നെയാണ് കാണുന്നത്. അതിനെ അതിക്രമിച്ച് നിൽക്കുന്ന ജ്യോതിസ് അവ്യക്തമായിട്ടുള്ളതും നമ്മൾക്ക് അറിയില്ല ഏത് രൂപത്തിലാണെന്ന് അവിടുന്ന് തന്നെയാണ്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും പരമപുരുഷൻ തന്നെയാണ്. 4 വേദങ്ങൾ പഠിച്ചാലും 108 ഉപനിഷത്തുകൾ പഠിച്ചാലും 18 പുരാണങ്ങൾ പഠിച്ചാലും എത്ര ഉപപുരാണങ്ങൾ പഠിച്ചാലും നമ്മൾ എന്താണ് അറിയുന്നത്? ഭഗവാനെ തന്നെയാണ് അറിയുന്നത്. നമ്മളുടെ ശാസ്ത്രങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? തസ്മാശാസ്ത്രം പ്രമാണം കാര്യവ്യവസ്ഥിതോ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ശാസ്ത്രം പ്രമാണിച്ചിട്ട് വേണം നമ്മൾ പെരുമാറാൻ. ശാസ്ത്രങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. 4 വേദങ്ങളും 108 ഉപനിഷത്തുകളും 18 പുരാണങ്ങളും മറ്റുള്ള ഉപപുരാണങ്ങളും കൂടി ചേർന്നതാണ് നമ്മുടെ എന്ത് ശാസ്ത്രം എന്ന് പറയുന്നത്. പുരുഷ പ്രകൃതി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ സദ്യോനി ജന്മസു. ഇനി നമ്മൾ കഴിക്കുന്നത് എന്താ? ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ത്രിഗുണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഓരോ ഡേയും ഇപ്പൊ നമ്മൾ ചില ദിവസം പറയും ഇന്ന് നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഡേ ആണ്, സണ്ണി ഡേ ആണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നു. ചില ദിവസം നമ്മൾ സണ്ണി ഡേ ആണെങ്കിലും നമ്മൾ എന്ത് പറയുമോ ഡള്ളായിട്ടുള്ള ഡേ, ഒന്നും നടക്കുന്നില്ല എന്ന് നമ്മൾ പറയും. എന്തുകൊണ്ടാണ്? നമ്മൾ ത്രിഗുണങ്ങൾക്ക് അധീനരാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ നമുക്ക് വ്യത്യാസം വരുന്നത്. നമ്മളുടെ മാനസികാവസ്ഥയ്ക്കാണ് ആ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൊള്ളുന്നു. ഭൗതിക കൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ചിലപ്പോൾ നമ്മൾ ഡള്ളായിരിക്കുന്ന ദിവസമാണെങ്ങാനും മരിച്ചു പോകുന്നതെങ്കിലോ ഷുവറായിട്ടും നമ്മൾ അതനുസരിച്ചിട്ട് ഡള്ളായിരിക്കുന്ന ആ താമസ പ്രകൃതിയുള്ള മൃഗങ്ങളിലോ അല്ലെങ്കിൽ വൃക്ഷങ്ങളിലോ ഒക്കെ പോയി നമ്മൾ ജനിക്കും. അല്ലെങ്കിൽ പാതാള ലോകങ്ങളിലൊക്കെ പോയിട്ട് രജോ ഗുണമാണെങ്കിലോ നമ്മൾ ധാരാളം വർക്ക് ചെയ്യുന്ന ടൈപ്പാണെങ്കിലോ നമ്മള് മനുഷ്യരിൽ തന്നെ വന്ന് ജനിക്കും. അതല്ലെങ്കിലോ നമ്മൾ ഋഷിമാരുടെ ലോകങ്ങളിലേക്ക് പോകും. അതല്ലെങ്കിൽ അവിടെ നിന്നും ഉയരത്തിലേക്ക് നമ്മൾ ഭഗവാന്റെ കൃപാദങ്ങളിലേക്ക് പോകും. അപ്പോൾ നമ്മൾക്ക് മനുഷ്യനാകാം, ദേവനാകാം, നമ്മള് അതല്ലെങ്കിൽ ആനിമൽസ് എന്തെങ്കിലും ആകാം. നമ്മളുടെ തന്നെ മനസ്സാണ് ഇതെല്ലാം സൃഷ്ടിക്കുന്നത്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, മനുഷ്യനാകാം, ചിലപ്പോൾ വന്യമൃഗവുമാകാം, പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. ഇതിങ്ങനെ
കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇങ്ങനെയുള്ള ജീവജാലങ്ങളിൽ ജനിച്ചാൽ പോലും നമ്മൾ എന്ത് പറയും? ഞാൻ ഞാൻ എന്ന ഭാവം ആർക്കും ഉണ്ടാകും. അപ്പം അത് ഭൗതിക പ്രകൃതിക്ക് അധീനരായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ മായാപതിയായിട്ടുള്ള ഭഗവാനെ ശരണം പ്രാപിക്കുക. ഇതിനേക്കാളും ഉയരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്, അറ്റ്ലീസ്റ്റ് സത്വ ഗുണത്തിൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, ഏവം വേത്തി പുരുഷം പ്രകൃതിയും ഗുണൈ സഹ സർവഥാ വർത്തമാനോപി ന സർവൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കുകയില്ല. നമ്മൾ മറന്നു പോകും. നമ്മൾ ഈ ത്രിഗുണങ്ങൾക്ക് അധീനപ്പെട്ടിട്ട് നമ്മൾ എന്താണ് എന്നുള്ളത് മറന്നു പോകും. ഭഗവാന് നമ്മൾ വാക്കുകൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഭ്രൂണമായിരിക്കുന്ന അവസ്ഥയിൽ ഭഗവാനെ ഞാൻ നിന്നെ മറന്നിട്ട് ഒരു സെക്കൻഡ് പോലും ഞാൻ ജീവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൊടുത്തിട്ട് ഓരോ ജന്തുവും പുറത്തേക്ക് വരുന്നത് അമ്മയുടെ ഉദരത്തിൽ നിന്ന്. എന്നിട്ട് നമ്മൾ വന്നു കഴിഞ്ഞാലോ പിന്നെ നമ്മൾക്ക് ജീവിതമായി, ലൈഫായി, നമ്മുടെ ശരീരമായി, നമ്മുടെ സൈക്കിള്, നമ്മുടെ ബൈക്ക്, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം എല്ലാവരുമായി. അതിനുശേഷം നമ്മൾ എന്ത് പറയാൻ തുടങ്ങും? എന്റെ ഒരു കുട്ടിയുടെ കല്യാണം കൂടി ഉണ്ട്, അല്ലെങ്കിൽ എന്റെ കുട്ടികൾക്ക് ജോലി കിട്ടാനുണ്ട്, എന്റെ കുട്ടിക്ക് ഒരു കുഞ്ഞുണ്ടായി കണ്ടിട്ട് മരിച്ചാൽ മതി എന്നൊക്കെ പറയും. നമ്മളുടെ തന്നെ ശരിയായ രൂപം എന്താണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകും. നമ്മൾ ത്രിഗുണങ്ങൾക്ക് അധീനപ്പെട്ടിട്ട് പന്നി എന്ന് പറയുന്നത് പോലെ, പുഴു എന്ന് പറയുന്നത് പോലെയൊക്കെ നമ്മൾ ജീവിച്ചു തീർക്കും. നമ്മൾ മറന്നു പോകും. നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇന്ദ്രദേവന് ഒരു ദിവസം ശാപം കിട്ടിയിട്ട് പന്നിയായിട്ട് ജീവിക്കേണ്ടി വന്നു. അപ്പം ഇന്ദ്രദേവനാണ് എന്ന് ഓർക്കണം. ഭഗവാന്റെ കയ്യിൽ 100 യാഗം ചെയ്തതിന് ശേഷം, ഭഗവാന്റെ കയ്യിൽ ദക്ഷിണ കൊടുത്തതിന് ശേഷമാണ് ഇന്ദ്രപട്ടം കിട്ടുന്നത്. എന്നിട്ട് എന്തുണ്ടായി? ഒരു പന്നിയായിട്ട് പോയി. വളരെ വിഷമം തോന്നി ഇന്ദ്രന് തന്നെ പന്നിയായിട്ട് ജീവിക്കേണ്ടി വരുന്നത് കൊണ്ട്. പക്ഷേ പന്നിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോഴോ എല്ലാം അങ്ങ് മറന്നുപോയി. എന്നിട്ട് പെൺപന്നികളായിട്ട് റിലേഷനായി, കുട്ടികളായി, എന്നിട്ട് വലിയൊരു സാമ്രാജ്യമായി, പന്നിക്കൂട്ടമായി. അവസാനം ബ്രഹ്മദേവന് തന്നെ വിഷമം തോന്നി. സ്വർഗത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെ കണ്ടിട്ട്, ബ്രഹ്മലോകത്തിൽ ഇരുന്നിട്ട് കണ്ടിട്ട്, അയ്യോ പന്നിയായിട്ടുള്ള ഇന്ദ്രനെ കണ്ടിട്ട് ഈ അഴുക്കിലൊക്കെ പോയി നടക്കുന്നു, പെൺപന്നികളുടെ കൂടെയൊക്കെ നടക്കുന്നു, അവരെ സന്തോഷിപ്പിക്കാനായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഒക്കെ ആയപ്പോഴേക്കും ബ്രഹ്മാവിനെ തന്നെ മടുത്തു. ബ്രഹ്മാവ് വന്നിട്ട് പറഞ്ഞു, ഇന്ദ്രദേവ വന്നോളൂ, അങ്ങ് ഞാൻ മോചിപ്പിക്കാം, ഇതിൽ നിന്ന് മോചിപ്പിക്കാം എന്ന് പറഞ്ഞു. ഇത് ഐ മീൻ കേഴ്സിൽ നിന്ന്, ശാപത്തിൽ നിന്ന് മോചിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദ്രദേവൻ പറയാണ്, അയ്യോ ഞാൻ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? എന്റെ പെൺപന്നികളൊക്കെ എന്താ ചെയ്യുക? എന്റെ കുട്ടികളൊക്കെ എന്താ ചെയ്യുക? ഞാനില്ലാതെ അവരെങ്ങനെയാ ജീവിക്കുക? ഇങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും പന്നിയെ പോലെ അത്രയും മോശമായിട്ടുള്ള രീതിയിൽ നമ്മൾ നമ്മളുടെ ചുറ്റുമുള്ളവരൊക്കെ തന്നെയാണ് നമ്മളുടെ ലൈഫ് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ മറന്നുകൊണ്ട് ജീവിച്ചു പോകുന്നു നമ്മളൊക്കെ. പ്രകൃതിയൈവ ച കർമാണി. കുറച്ച് പേരെങ്കിലും ശ്രദ്ധ എന്ന് പറയുന്നത് വരുമ്പോഴേക്കും നമ്മളെ കുറച്ചൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കും. ആ അവസ്ഥയാണ് നമ്മളിപ്പോ ഈ ക്ലാസ്സിലിരിക്കുന്നത് തന്നെ. നമ്മൾ ഭഗവത്ഗീത കേൾക്കണം എന്ന ആഗ്രഹത്തോടു കൂടി വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അറ്റാച്ച്മെന്റ് അല്ല വേണ്ടത്, ഡിറ്റാച്ച്ഡ് ആവുക എന്നുള്ളത് പഠിക്കുക. പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തഥാത്മാനം കർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളുടെയും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. നമ്മൾ ഇതൊക്കെ നമ്മളുടെ റോള് ചെയ്തു പോവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കി കുറച്ചു നേരമെങ്കിലും ഒരു ദിവസത്തിൽ ഒരു 24 മിനിറ്റ് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കാനായിട്ട്, ഭഗവാനെ ഒന്ന് നോക്കാൻ, ഭഗവാനുമായിട്ടുള്ള നമ്മളുടെ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് പുതുക്കാനായിട്ട്, നമ്മൾ ആ പ്രേമ ബന്ധത്തിൽ ഒന്ന് അകപ്പെടാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കൂ. പിന്നെ നമ്മൾക്ക് യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ആത്മാവല്ല ഇതൊന്നും ചെയ്യുന്നത്, ശരീരം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവിഹി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ തന്നെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. നമ്മളുടെ ശരീരത്തിൽ അവബോധം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്?
നമ്മള് ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ള എന്താണ് വഴി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ശരീരം നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഉപകരണമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. അത് കള്ളന്റെ കയ്യിൽ കത്തി കിട്ടിയാൽ അത് ഒരാളെ കൊല്ലുന്നത് പോലെ, ഡോക്ടറുടെ കയ്യിൽ ഒരു കത്തി കിട്ടിയാൽ ഒരാളെ രക്ഷിക്കുന്നത് പോലെ, നമ്മളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഉപകരണം കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുക. അടുത്ത ഒരു ജന്മം അറ്റ്ലീസ്റ്റ് ഇതിനേക്കാളും മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നാമജപം ചെയ്യുക, ഭഗവാനെ തന്നെ ധ്യാനിക്കുക, ഭഗവാനുമായിട്ടുള്ള കണക്ഷൻ എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്ക് എന്താ ഉണ്ടാവുക ഇതാണ് ഞാനിപ്പോ പറഞ്ഞത്. ഓക്കെ. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാനചക്ഷുഷാ ഭൂതപ്രകൃതി മോക്ഷം യേ വിദുർ യാന്തിതേ ഫലം. നമ്മളുടെ ശരീരം എന്ന് പറയുന്നതും അതിനെ അറിയുന്നവനും, നമ്മളുടെ ശരീരം എന്ന് പറയുന്നതിന് എത്ര കോശങ്ങളുണ്ട്? നമ്മളുടെ ശരീരം അന്നമയ കോശം എന്ന് പറയും. നമ്മൾ ആദ്യം ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരമായിട്ട് മാറുന്നു. അതിനുശേഷം അതിന്റെ നെക്സ്റ്റ് വരുന്നത് എന്താണ്? പ്രാണമയ ശരീരം. പ്രാണമയ ശരീരം 10 പ്രാണനുണ്ട് നമ്മുടെ ശരീരത്തിൽ. ആ പ്രാണൻ സ്വസ്ഥമായിരുന്നാലാണ് നമ്മൾ ആരോഗ്യമുള്ളതായിട്ടിരിക്കുക. എല്ലാ പ്രാണനും എവിടെയൊക്കെയാണ് ഇരിക്കേണ്ടത് അതിന് സ്ഥാനമുണ്ട്. അപ്പൊ അതനുസരിച്ച് ആ പ്രാണനൊക്കെ അവിടെ ശാന്തമായിട്ടിരിക്കുമ്പോൾ നമ്മളുടെ ശരീരവും മനസ്സും സ്വസ്ഥമായിട്ടിരിക്കും. നെക്സ്റ്റ് വരുന്നത് ജ്ഞാനമയ ശരീരം. അത് മനസ്സാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു പോർഷൻ നമ്മുടെ മനസ്സായിട്ടാണ് മാറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓണിയൻ, ഗാർലിക് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നോൺ വെജിറ്റേറിയൻ ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? അത് നമ്മുടെ മനസ്സിനെ ബാധിക്കും. എന്നിട്ട് നമ്മുടെ മനസ്സിന്റെ പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നത്, പ്യൂരിറ്റി എന്ന് പറയുന്നത് അത് കളയും. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കഴിക്കരുത് എന്ന് പറയുന്നത്. ഭഗവാനെ പ്രസാദം സാധനങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അതിനുശേഷം വരുന്നത് വിജ്ഞാനമയ ശരീരം. അത് നമ്മൾക്ക് മനസ്സിലാകും ആത്മാത്മാവാരാണ്, നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത്. അതിനുശേഷം അത് നമുക്ക് സമാധി, ബ്ലിസ് എന്ന് പറയുന്ന അവസ്ഥ, ആനന്ദമയ ശരീരം. അത് നമ്മുടെ ഋഷിമാരൊക്കെ അനുഭവിക്കുന്ന ആനന്ദം എന്ന് പറയുന്നത് ഭഗവാനും നമ്മളും ഭഗവാൻ എന്നിലുമുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള ആ പ്രേമഭാവം കൊണ്ട് എപ്പോഴും ഹാപ്പി ആയിരിക്കും. ഇതാണ് നമ്മളുടെ എന്താണ് 5 തരം ദോഷങ്ങളുള്ളത് നമ്മുടെ ശരീരത്തിൽ. അപ്പൊ ശരീരത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ എന്നുള്ളത് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. എന്താണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്? എങ്ങനെയാണ് നമ്മളുടെ ശരീരം എന്നുള്ളത്, നമ്മൾ എങ്ങനെയാണ് അതിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് അതിന്റെ യൂസ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് വീണ്ടും അതിനുശേഷം നമ്മൾക്ക് പരമപദ പ്രാപ്തിയാണ് ഭഗവാൻ തരുന്നത്. ഭഗവാൻ കാരുണ്യവാനാണ്. നമ്മളെ കുറിച്ച് അറിയാം. നമുക്ക് എല്ലാവരും വളരെ പാപം ചെയ്യുന്നവരാണ്. നമ്മള് മനുഷ്യരാണ് എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ എന്താണ് ചെയ്യേണ്ടത്, എന്താ ചെയ്തുകൂടാത്തത്, ഇത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ യോഗം പറഞ്ഞു തന്നിരിക്കുന്നത്. മനസ്സിലാക്കുക, എന്നിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുക എന്നുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ ക്ലാസ് ഇതായിരുന്നു. ഇന്നലെ പറയാതിരുന്ന ഒരു സ്റ്റോറി ഉണ്ട്. ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു എന്നല്ലേ പറഞ്ഞത് മാതാജി? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ സ്റ്റോറി, പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഏത് സ്റ്റോറിയാ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട്? ഹരേ കൃഷ്ണ മാതാജി. പത്മാവതി ഇല്ലേ? ഗീതാ ഗോവിന്ദത്തിന്റെ സ്റ്റോറി. അത് ഭക്തി യോഗത്തില് പറയേണ്ടതാണ്. അതെ മാതാജി. അത് നമ്മള് ഭാവം എന്ന് പറയുന്നത്, നമ്മള് പാട്ട് പാടുന്നതും എല്ലാം ഭഗവാൻ കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നതിന് എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയാറുള്ള സ്റ്റോറിയാണ് അത് ഒറീസയില് പുരിയില് ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന ജയദേവ കവികളാണ് ഗീതാ ഗോവിന്ദം എഴുതിയിരിക്കുന്നത്. ഭഗവാനേക്കാളും രാധാറാണിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നതാണ് ഗീതാ ഗോവിന്ദത്തിൽ. അതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഇത് തുന്നി ചേർത്ത വസ്ത്രം മാത്രമേ രാത്രി സമയത്ത് ഇടുള്ളൂ. അത് പുരിയില് മാത്രമല്ല, ബദ്രി ക്ഷേത്രത്തിലും അതുപോലെയാണ്. അത്ര ഇഷ്ടമാണ് ഭഗവാൻ ആ ഗീതാ ഗോവിന്ദം കേൾക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഭഗവാൻ ഗീതാ ഗോവിന്ദം
സ്വീറ്റ് ആയിട്ട് ഒരു കൊച്ചുകുട്ടി പാടുന്നത് കേട്ടു. ഒരു പത്മാവതി എന്ന് പറയുന്ന ഒരു കുട്ടി അടുത്ത ഗ്രാമത്തിലാണ് പുരി ക്ഷേത്രത്തിന്റെ. അപ്പം വഴുതനങ്ങ തോട്ടത്തിൽ അത് ഇങ്ങനെ വഴുതനങ്ങ പറിച്ചുകൊണ്ട് നടക്കുന്നു. എന്നിട്ട് ഗീതാഗോവിന്ദം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ ഓടി വന്നു അത് കേൾക്കാനായിട്ട്. അത്ര ഇഷ്ടമാണ് ഭഗവാൻ അത് കേൾക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ പുറകെ നടന്നു. പത്മാവതി അറിയുന്നില്ല ഭഗവാന്റെ പീതാംബരമൊക്കെ അവിടെ വഴുതനങ്ങയ്ക്ക് മുള്ളുണ്ട്. എന്നിട്ട് അത് കൊണ്ടിട്ട് അവിടെ ഉത്തരീയം താഴെ വീണു. ഭഗവാന്റെ പീതാംബരാണെങ്കിലോ കീറുകയും ചെയ്തു. എന്നിട്ട് സമയമായി. പത്മാവതി ഈ വഴുതനങ്ങയൊക്കെ എടുത്തിട്ട് അകത്തേക്ക് പോയി. 7 വയസ്സേ ഉള്ളൂ. എന്നിട്ട് അകത്തേക്ക് പോയ സമയത്ത് ഭഗവാൻ ഇനി എനിക്ക് ആരതിയുടെ സമയമായി, പൂജാരി അന്വേഷിക്കും എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് അവിടെ തിരിച്ചു പോയിട്ട് അവിടെ നിന്നു. ഇത് പൂജാരി കണ്ടു. ഉത്തരീയം കാണാനുമില്ല, പീതാംബരം കീറിയിരിക്കുന്നു. എന്നിട്ട് പൂജാരിക്ക് പേടിയായി, ഇതിൽ ആരെ കയറിയിരിക്കണ ഇവിടെ വിഷമിച്ചു. എന്നിട്ട് രാജഭരണമാണ്, രാജാവിനെ അറിയിച്ചു. എന്നിട്ട് രാജാവിനെ അറിയിച്ച സമയത്ത് രാജാവ് പട്ടിണി കിടന്നു. പിന്നെ ഞാൻ ഫാസ്റ്റിംഗ് ആണ്, എനിക്ക് ഭഗവാൻ ആരാ അവിടെ കയറിയതെന്ന് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. ഭഗവാൻ രാത്രി സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു. ഞാൻ പത്മാവതിയുടെ വഴുതനങ്ങ തോട്ടത്തിൽ പോയതായിരുന്നു പാട്ട് കഴിക്കാനായിട്ട്. പേടിക്കേണ്ട, ഒരു കാര്യം ചെയ്യൂ, പത്മാവതിയെ പല്ലക്കിൽ ഇരുത്തിയിട്ട് വീട്ടുകാരെല്ലാം കൂട്ടിയിട്ട് പുരി ക്ഷേത്രത്തിന്റെ അടുത്ത് കൊണ്ടുവന്ന് താമസിപ്പിക്കൂ, എന്നെ എല്ലാ ദിവസവും പാടി കേൾപ്പിക്കാൻ പറയൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പത്മാവതി അവിടെ പുരി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. വന്നിട്ട് എല്ലാ ദിവസവും പത്മാവതി അത് പാടിയാൽ മാത്രമേ ഭഗവാൻ ഉറങ്ങുള്ളൂ. അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമാണ് ഭഗവാന് ഗീതാഗോവിന്ദം. എന്നിട്ട് ഗീതാഗോവിന്ദം എഴുതിയിരിക്കുന്ന ജയദേവ കവികളാണെങ്കിലോ ബ്രഹ്മചാരിയാണ്, കല്യാണം കഴിക്കാണ്ട് നടക്കുന്നു. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു, സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു പത്മാവതിയെ കല്യാണം കഴിക്കാനായിട്ട്. പത്മാവതിയുടെ അച്ഛനും അതുപോലെ തന്നെ സ്വപ്ന ദർശനം കൊടുത്തു, പത്മാവതിയെ ജയദേവ കവികളെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് കൊണ്ടുപോയി കല്യാണം കഴിച്ചു കൊടുത്തു. ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം പത്മാവതിക്ക് അവർക്ക് കുട്ടികളൊക്കെ ഉണ്ടായി. ഇന്നും അവരുടെ തലമുറയാണ് അവിടെ ഡാൻസ് ചെയ്യുന്നതും ഈ ഗീതാഗോവിന്ദം പാടുന്നതും ഒക്കെ. ഇന്നും അതേ തലമുറ തന്നെ അവിടെ ദേവദാസി സങ്കല്പത്തിൽ അവിടെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം പത്മാവതി ജസ്റ്റ് പാടുന്നു എന്നേ ഉള്ളൂ. ഗീതാഗോവിന്ദം കണ്ണുകൊണ്ട് കണ്ടെഴുതുന്നത് ആരാ? ജയദേവ കവികളാണ്. എന്നിട്ട് ഒരു ദിവസം ജയദേവച്ചായിട്ട് കണ്ടുകൊണ്ട് എഴുതും. എന്നിട്ട് പോകും യമുനാ നദിയിൽ കുളിക്കാനായിട്ട്. പുരിയിലാണ് ഗംഗാ നദിയാണ്. അപ്പൊ അവിടെ പോയിട്ട് കുളിക്കാൻ പോകും. എന്നിട്ട് തിരിച്ചു വരും. കുറെ നേരം കഴിയുമ്പോഴേക്കും ചില ദിവസം പത്മാവതി പോണം വിളിക്കാനായിട്ട്. എന്നിട്ട് പത്മാവതി തിരിച്ചു കൊണ്ടുവരും. എന്നിട്ട് ഭക്ഷണം കഴിക്കും. അതിനുശേഷം വ്യാഖ്യാനമൊക്കെ രാവിലെ ഇങ്ങനെ കണ്ടുകൊണ്ട് എഴുതും. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഭഗവാന്റെ മാനലീല, രാധാറാണി അഭിമാനം കാണിച്ച ലീലയാണ് അന്ന് കണ്ടത്. രാധാറാണിയുടെ കാലുകൾ എടുത്ത് ഭഗവാൻ തലയിൽ വെക്കുന്നു. എന്നിട്ട് സോറി പറയുന്നു. ഇത്രയും എഴുതി കഴിഞ്ഞപ്പോഴേക്കും ജയദേവ കവികൾക്ക് തോന്നി, വേണ്ട, കൃഷ്ണനെ കൊണ്ട് എന്തിനാ രാധാറാണിയുടെ കാലെടുത്തിട്ട് തലയിൽ വെപ്പിക്കുന്നത്, അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് വെട്ടി. എന്നിട്ട് ജയദേവ കവികളെ കുളിക്കാൻ പോയ സമയത്ത് ഭഗവാൻ വന്നു ജയദേവ കവികളുടെ വേഷത്തില്. എന്നിട്ട് പത്മാവതിയോട് പറഞ്ഞു, ഞാൻ ഒന്ന് എഴുതിയിട്ട് വരട്ടെ, ഞാൻ രാവിലെ എഴുതിയത് കുറച്ച് തിരുത്താനുണ്ട് എന്ന് പറഞ്ഞിട്ടത് തിരുത്തി. അത് തന്നെയാണ് ജയദേവ കവികൾ എന്ത് എഴുതി വെച്ചോ അത് തന്നെ അവിടെ എഴുതി വെച്ചിട്ട് താഴെ എഴുതി വെച്ചിരിക്കുന്ന കൃഷ്ണൻ എനിക്ക് ഇഷ്ടമാണ്, രാധാറാണിയുടെ ഇതുപോലെയുള്ള ലീലകൾ അഭിനയിക്കാൻ എനിക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞെഴുതി വെച്ചിട്ട് പോയിരിക്കണം. എന്നിട്ട് പത്മാവതിയുടെ അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പം ഇനിയും വേണം എന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്തു. അതിനുശേഷം ആണ് അവിടുത്തെ സ്ത്രീകൾ ഭക്ഷണം കഴിക്കാറ് സാധാരണ. അങ്ങനെ പത്മാവതി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭഗവാൻ ഭക്ഷണം കഴിച്ചിട്ട് പോവുകയും ചെയ്തു. ആ സമയത്ത് ജയദേവ കവികൾ വന്നിട്ട് ചോദിച്ചു, എന്താ പത്മാവതി ഞാൻ വരുന്നതിന് മുൻപ് ഭക്ഷണം കഴിക്കാൻ ഇരുന്നത് എന്ന് ചോദിച്ചു. അപ്പം പത്മാവതി പറഞ്ഞു, ഇപ്പോഴല്ലേ അങ്ങ് കഴിച്ചിട്ട് പോയത് എന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് ജയദേവ കവികൾക്ക് മനസ്സിലായി ഇത് ഭഗവാൻ ആയിരുന്നു എന്നുള്ളത്. ഭാഗ്യം കിട്ടിയത്. എന്നിട്ട് അകത്ത് പോയിട്ട് ബുക്കെടുത്ത് നോക്കിയപ്പോഴെന്താ ഭഗവാൻ അതേ വരികൾ എഴുതി വെച്ചിരിക്കണോ, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ലീലകൾ അഭിനയിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കണോ. അപ്പം പത്മാവതി എന്താണ് നമ്മളുടെ ആ നിഷ്കളങ്ക പത്മാവതി ജസ്റ്റ് പാട്ട് പാടിയത് മാത്രമേ ഉള്ളൂ.
അതാണ് ഞാൻ പാടുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. നമ്മളെ ട്യൂണൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് ഭാവമാണ് വേണ്ടത്. ഭഗവാൻ മുമ്പിൽ വന്നോളും കേൾക്കാനായിട്ട്. സമാവീരഭൂഷൗരീമയമാനം സാക്ഷാൻ മന്മഥനും മന്മഥനായിട്ടുള്ള ഭഗവാനായിട്ട്. ഭഗവാൻ നമ്മളിരിക്കുന്നിടത്ത് വരിക, നമ്മളെ പാടുന്നത് കേൾക്കാനായിട്ട്. എവിടെയാ നമ്മളിരിക്കുന്നത്? നമ്മൾ അന്വേഷിച്ചു പോകുകയല്ല വേണ്ടത്. ഗോപിമാരൊക്കെ ഗോപിഗീതം പാടിയിട്ട് അവരിരുന്ന സമയത്ത് ഭഗവാനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന സമയത്ത് ഭഗവാൻ അവരുടെ മുൻപിലാണ് വന്നത്. എന്നിട്ട് സമാവീരഭൂ ശൗരി സ്മയമാന മുഖാംബുജ, ശൗരി വന്നിട്ട് സ്മയമാന മുഖാംബുജ, മന്ദഹസിച്ചുകൊണ്ട്, ഭഗവാന്റെ ആ സ്മൈൽ എന്ന് പറയുന്നത് മന്ദഹസിച്ചുകൊണ്ട്, സാക്ഷാൻ മന്മഥനും മന്മഥനായിട്ടുള്ള ഭഗവാൻ, മന്മഥനെയും കൊതിപ്പിക്കാനുള്ള ആ ശരീരകാന്തിയുള്ള ഭഗവാൻ മുൻപിൽ വന്നിട്ട്. അതാണ് നമ്മളെന്ന് പറഞ്ഞില്ല എന്ന് ശാരദാ മാതാജി പറഞ്ഞത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇന്നത്തെ ലെസൺ ഇതായിരുന്നു. 13ാമത്തെ ലെസൺ ജ്ഞാനയോഗം, ക്ഷേത്രജ്ഞ വിഭാഗയോഗം. ജ്ഞാനയോഗം എന്ന് പറയുന്ന എന്താണ് ശരീരം, എന്താണ് അതിന്റെ പ്രതിക്രിയകൾ, എന്താണ് ക്ഷേത്രം, എന്താണ് ക്ഷേത്രജ്ഞൻ. ഓക്കെ, ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിച്ചോളൂ. ഞാൻ ഈ ഡൗട്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത് എന്താന്ന് വെച്ചാല്, പ്രഭുജി പറഞ്ഞിട്ടുണ്ട്, നാമനിഷ്ഠാദാസ് പ്രഭുജി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ടീച്ചേഴ്സ് ട്രെയിനിങ് ചെയ്ത അതുൽ കൃഷ്ണദാസ് പ്രഭുജി പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും 1 മണിക്കൂർ അവിടെ ഇരുന്ന് നോൺ സ്റ്റോപ്പ് ലെക്ചർ അടിച്ചിട്ട് വെറുതെ അങ്ങ് പോയാൽ പോരാ, ബാക്കിയുള്ളവർക്ക് എന്താ പറയാനുള്ളത് അത് കേൾക്കുകയും കൂടെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക, സ്വന്തം അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയുക എന്ന് പറയുന്ന ഡൗട്ട്സ് എന്ന് ഞാൻ ചോദിക്കുന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഒരു 10 മിനിറ്റ് എങ്കിലും സ്റ്റുഡൻസിന് കൊടുക്കണം എന്ന് പ്രഭുജി പറഞ്ഞിട്ടുണ്ട്. ഇന്ററാക്ഷൻ ഞാൻ ചെയ്യുന്നില്ലല്ലോ, എനിക്ക് ഇന്ററാക്ഷൻ ചെയ്യാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് എൻ്റെ ഇടയിൽ ഞാൻ പറയുന്നതിന്റെ ഇടയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊരു ഫ്ലോ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ടൈം കൊടുക്കാൻ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. നിങ്ങളുണ്ടെങ്കിൽ പറയുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാധേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ ഇന്നത്തെ ലെസൺ എല്ലാവർക്കും, പുതിയ സ്റ്റുഡൻസിനൊക്കെ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഇതുവരെ ഒരു ഇതിൽ നിന്നും ആരും ഡൗട്ട്സ് ചോദിച്ചിട്ടില്ല കേട്ടോ. ഭഗവത്ഗീതയുടെ 13 ലെസൺസ് ആയി. ആരും ഒന്നും അധികം സബ്ജക്ട് വൈസ് ആയിട്ട് ആരും ചോദിക്കുന്നില്ലല്ലോ. ഒക്കെ മനസ്സിലാവുന്നുണ്ടോ മാതാജി? ഞാനൊരു LKG സ്റ്റുഡന്റ് ആണ്. അപ്പൊ ആദ്യം ശ്രവണമാണ്. നമ്മള് 9 മോഡ് പറയുന്നില്ലേ, നമ്മള് നവഭക്തിയിലെ ശ്രവണമാണ് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോ മനസ്സിലാക്കുക, ആദ്യം കേൾക്കുക, പിന്നെ അതിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് സംശയങ്ങളൊന്നും ചോദിക്കാതിരിക്കുന്നത്. ഇനിയും കേൾക്കണം. കഴിഞ്ഞ ബാച്ചിൽ ഞാൻ ചേർന്നതാണ്, പക്ഷെ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ബാച്ചിൽ വീണ്ടും ചേർന്നു. അതാണ്. ഓക്കെ മാതാജി, താങ്ക് യു. ക്വിസ് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ലാസ്റ്റ് ഡേ ഡൗൺലോഡ് ചെയ്താൽ മതി. ക്ലാസ് കഴിഞ്ഞിട്ട്, കൺക്ലൂഷൻ കഴിഞ്ഞിട്ട്. ചെയ്യുന്നുണ്ട്, ക്വിസ് എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഡൗട്ട്സ് ഒന്നും അല്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
Hare Krishna. Hare Krishna. Okay, Hare Krishna. Okay, Mataji. Hare Krishna. Hare Krishna.